ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലെ സ്വയം രൂപഗദാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീ ഗുരു ശ്രീയുത പദകമലം ശ്രീ ഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കേൾക്കാൻ സാധിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭക്തിയോഗമാണ്. ഭക്തിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ ഭക്തിയോഗമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. എത്രാമത്തെ ചാപ്റ്റർ തൊട്ട്? 7ാമത്തെ. ഇതിപ്പോ അവസാനത്തെ അധ്യായമാണ്. ഭക്തിയോഗം എന്ന് പറയുന്ന ഭഗവത്ഗീത സെക്ഷന്റെ അവസാനത്തെ അധ്യായമാണ് നമ്മളിപ്പോ പഠിക്കാൻ പോകുന്നത്. ഭക്തിയോഗം എന്ന് പറയുന്നത് എങ്ങനെ ഭക്തി ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ ഇതില് ഏത് തരത്തിലൊക്കെ ഏത് രീതിയിൽ ആ സ്റ്റെപ്സ് ആയിട്ട് പറയുന്നുണ്ട്. ഏറ്റവും ഉത്തമമായിട്ട് എങ്ങനെ ഭക്തി ചെയ്യാം, അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റാത്തവർക്ക് ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ള രീതിയിൽ സ്റ്റെപ്പായിട്ട് നമുക്ക് പറയുന്ന ഒരു അധ്യായമാണിത്. അതുപോലെ തന്നെ ഇതിലെ ആരൊക്കെ എങ്ങനെ ഭക്തി ചെയ്യുന്ന ആൾക്കാരാണ് ഭഗവാന് പ്രിയപ്പെട്ടവർ എന്നുള്ളതാണ് ഈ അധ്യായം പറയുന്നത്. വളരെ ചെറിയ ഒരു അധ്യായമാണ്. അപ്പൊ ഈ അധ്യായം നമ്മൾക്ക് ഇന്ന് തന്നെ അവസാനിപ്പിക്കാം എന്നാണ് വിചാരിക്കണേ. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? 11ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ വിശ്വരൂപമാണ് കണ്ടത് അല്ലെ. അപ്പൊ എന്നിട്ട് അർജുനൻ പറയുന്നുണ്ട്, എനിക്കിപ്പൊ എന്റെ എല്ലാ സംശയങ്ങളും തീർന്നു എന്ന് പറയുന്നു. അത് എന്നിട്ട് അവസാനം എന്താ പറയുന്നത് ഭഗവാൻ? മത്കർമ്മ കൃൻ മത്പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യ സമാമേതി പാണ്ഡവ എന്നാണ് പറയുന്നത്. എന്താ പറയുന്നത്? എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഖരൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് അടുത്ത ഈ അധ്യായത്തില് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്, ശരിക്കും ഭക്തിയോഗത്തിൽ കൂടി. ശ്രീ ശ്രീ രാധാഗോവിന്ദ് കി ജയ്. അപ്പൊ ഇവിടെ നോക്കിക്കോളൂ. 1 തൊട്ട് 7 വരെയുള്ള ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അവ്യക്തിഗതവാദത്തിന് മേലുള്ള ഭക്തി. ഇപ്പൊ 2 തരത്തിലുള്ള ഭക്തിയുണ്ട്, 2 തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന് ഭഗവാനെ ഒരു എനർജി ആയിട്ട് കരുതുന്നത് അല്ലെ, ഊർജമായിട്ട് കരുതുന്ന ആൾക്കാരുണ്ട്, ഒരു പ്രകാശമായി കരുതുന്നവരുണ്ട്. അല്ലാതെ ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവരുണ്ട്. അപ്പൊ ഇതില് അവ്യക്തിഗതവാദത്തിന് മേലെയുള്ള ഭക്തി എന്താണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ, അതാണ് ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരെ അതിൽ പറയുന്നുണ്ട്. പിന്നെന്താണ് അവസാനത്തെ സെക്ഷൻ? എന്താണ്? കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങൾ. ഭഗവാൻ എപ്പോഴാണ് നമ്മൾ പ്രിയപ്പെട്ടവരാകുന്നത്? ഏത് ഗുണങ്ങളൊക്കെ നമ്മൾ ഉള്ളപ്പോഴാണ് ഭഗവാനും നമ്മൾ പ്രിയപ്പെട്ടവരാകുന്നത് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അർജുന ഉവാച ഏവം സതതയുക്തായേ ഉക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം കേ യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? ഇവിടെ എന്താണ് അർജുനന്റെ ചോദ്യം? എന്താണ്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനം ചെയ്യുന്ന ആൾക്കാരാണോ അതോ
ഭഗവാനെ ഒരു പ്രകാശമായി കണ്ട് ആരാധിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണത ഉള്ള ആൾക്കാര് എന്ന് ചോദിക്കുകയാണ് അർജുനൻ ഇവിടെ. പൊതുവെ ആധ്യാത്മികവാദികൾ രണ്ട് വിധമാണ്, അവ്യക്തിഗതവാദികളും വ്യക്തിഗതവാദികളും. അപ്പൊ ആധ്യാത്മികവാദികൾ എത്ര തരാണുള്ളത്? രണ്ട് രണ്ട് തരം. തരം. നോട്ട് ചെയ്തോളൂ കേട്ടോ. ഇത് അപ്പം നോട്ട് ചെയ്ത് പോവാ നിങ്ങള്. അവ്യക്തിഗതവാദികളും വ്യക്തിഗത. അപ്പോ ആധ്യാത്മികവാദികൾ രണ്ട് വിധമാണ്, അവ്യക്തിഗതവാദികളും വ്യക്തിഗതവാദികളും. വ്യക്തിഗതവാദിയായ ഭക്തൻ തന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് പരമപുരുഷന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു. അതാണ് നമ്മളോട് ചെയ്യാൻ പറയുന്നത് അല്ലെ. എല്ലാ പ്രവർത്തനങ്ങളും ആർക്ക് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക? ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണ് ഒരു വ്യക്തിഗതവാദിയായിട്ടുള്ള ഭക്തൻ ചെയ്യുന്നത്. അവ്യക്തഗതവാദികളോ? അവ്യക്തഗതവാദികളും സേവനത്തിൽ ഏർപ്പെടുന്നുണ്ട്. നേരിട്ട് കൃഷ്ണനെ സേവിക്കുന്നതിലല്ല, അവ്യക്തമായ നിരാകാര ബ്രഹ്മത്തെ ധ്യാനിക്കുന്നതിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് മാത്രം. ഇവരാണ് അവ്യക്തിഗതവാദികളാണ് ശരിക്കും മെഡിറ്റേഷൻ പ്രോസസ്സിൽ കൂടി, അതായത് ധ്യാനം, ധാരണ, അതുപോലെ തന്നെ സമാധി എന്നുള്ള ഒരു ലെവൽ എത്തുന്ന മാതിരി നമ്മൾ അഷ്ടാംഗയോഗ പറയുന്നുണ്ടല്ലോ, ഷഡ്ചക്രം, ആ ഒരു രീതിയിൽ ഭഗവാനെ ഉള്ളില് ധ്യാനിച്ചുകൊണ്ട് പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ അവസാനം ധ്യാനിക്കുന്ന ലെവലെത്താണ് ചെയ്യുന്നത് അവര്. അതിലെന്താ ചെയ്യുന്നത്? എല്ലാ ഇന്ദ്രിയ നിയന്ത്രണങ്ങളെയും എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ടാണ് അവരങ്ങനെ ഇരുന്ന് ഭഗവാനെ ഉള്ളിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അവരെന്തിനെയാണ് ധ്യാനിക്കുന്നത്? നിരാകാര ബ്രഹ്മത്തെയാണ്. അവിടെ ഒരു എന്താ പറയാ, പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ അല്ല അവർ ആരാധിക്കുന്നത്, ഒരു പ്രകാശത്തിനെയാണ്. അതിലിങ്ങനെ ഓരോ ഭാഗത്തായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് അവസാനം എവിടെ എത്തുന്നു? മണിപൂരക ചക്രത്തിൽ നിന്നാണ് തുടങ്ങുന്നത് അല്ലെ. അത് കഴിഞ്ഞിട്ട് എവിടെ എത്തുക? രണ്ട് പുരികങ്ങൾക്കിടയിലുള്ള അവിടം വരയ്ക്ക് ഒരു കോൺസെൻട്രേഷൻ കൊണ്ടുവരും. ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രാണവായുവിനെ പുറത്തേക്ക് എടുക്കാനുള്ള ഒരു കഴിവ് അവർക്ക് കിട്ടും എന്നാണ് പറയുന്നത് പൊതുവെ. അപ്പൊ അവ്യക്തമായ നിരാകാര ബ്രഹ്മത്തെ ധ്യാനിക്കുന്നതിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് അവ്യക്തഗതവാദികൾ. അപ്പൊ എന്താണ്, ആധ്യാത്മികവാദികളെ എത്ര തരത്തിലാണുള്ളത്? വ്യക്തിഗതവാദികളും അവ്യക്തഗതവാദികളും. അപ്പൊ വ്യക്തിഗതവാദികൾ എന്താ ചെയ്യുന്നത്? തങ്ങളുടെ പൂർണ്ണ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഭഗവാനെ സേവിക്കുന്നു. അവ്യക്തഗതവാദികൾ എന്താണ് ചെയ്യുന്നത്? അവർ ധ്യാനിക്കാൻ ചെയ്യുന്നത് ഒരു എന്താണ്, പ്രകാശം, അവ്യക്തഗതമായിട്ടുള്ള ഒരു രൂപത്തെയാണ് അവര് ധ്യാനിക്കുന്നത്. ശ്രീ ഭഗവാനുവാച മയ്യാവേശ മനോയേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാമദാഹ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിഗത രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്. എന്താ പറയുന്നത് കേൾക്കൂ. രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച്. അപ്പൊ അതായത് അവ്യക്ത രൂപത്തിൽ ഒരു പ്രകാശമായിട്ടൊന്നും ഭഗവാനെ കാണുന്നതല്ല പരിപൂർണത. ഏതാണ് പരിപൂർണത എന്ന് ഭഗവാൻ പറയുന്നത്? ഭഗവാന്റെ ഒരു വ്യക്തി രൂപത്തിൽ വേണം നമ്മൾ മനസ്സിൽ ഉറപ്പിക്കാനായിട്ട്. എന്നിട്ട് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുക. അപ്പൊ ഭഗവാനെ നമ്മൾ എന്താണ്, ശ്രീകൃഷ്ണ രൂപത്തിലാണ് മനസ്സിൽ ധ്യാനിക്കേണ്ടത്. ആ രൂപത്തിൽ ധ്യാനിച്ചിട്ട് വേണം ഭഗവാന്റെ അടുത്ത് എത്താൻ. ധ്യാനിക്കുക എന്ന് പറയുമ്പോൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ ഓർക്കുക, ആ സ്മരണ കൊണ്ടുവരിക, നാമം ചൊല്ലുക. ഇതൊക്കെയാണ് ഭക്തി സേവനങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ് ആര്? പരിപൂർണതയുള്ളവർ എന്ന് പറയുന്നു. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് വ്യക്തി രൂപത്തിനെയാണ് ആരാധിക്കേണ്ടത് എന്ന് പറയാണ് നമ്മളോട്. ഏതൊക്ഷരമ നിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂട്ടസ്ഥമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റവുമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തി ശൂന്യ സങ്കല്പത്തെ പരിപൂർണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. പരിപൂർണത എത്തുന്നവര് ആരാന്ന് പറഞ്ഞത്? വ്യക്തിരൂപത്തിലെ ആരാധിക്കുന്നവരാണ്. എന്നാൽ ഈ വ്യക്തിശൂന്യ ബ്രഹ്മത്തെ ആരാധിക്കുന്ന ആൾക്കാര് അവര് എങ്ങനെ ഉണ്ടാവണം? ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ചവരായിരിക്കണം, എല്ലാവരോടും സമഭാവനയോടെ പെരുമാറുന്നവരായിരിക്കണം, മറ്റുള്ള ജീവികളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് താല്പര്യമുള്ളവര്, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കണം. പിന്നെ അങ്ങനെ എന്താണ്, ആ അചിന്ത്യമായിട്ടുള്ള ഭഗവാന്റെ വ്യക്തിശൂന്യ ബ്രഹ്മത്തെ ആരാധിക്കുന്ന ആൾക്കാരും എവിടെ എത്തും? ഭഗവാന്റെ അടുത്ത് തന്നെ എത്തും. ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. പക്ഷെ അതിന്റെ വ്യത്യാസം എന്താണെന്നുള്ളത് ഇനി അടുത്തതിൽ പറയും. സാധാരണ ജനങ്ങൾക്ക് ഇത്തരം വ്യക്തിശൂന്യ സാക്ഷാത്കാരം വളരെ പ്രയാസമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? സാധാരണ ജനങ്ങൾക്ക് ഭൗതിക ജീവിതത്തിലുള്ള ആൾക്കാർക്ക്
ഭൗതിക ജീവിതത്തിലുള്ള ആൾക്കാർക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല അല്ലെ? ഒന്നാമത് ഇന്ദ്രിയങ്ങളെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ വളരെ പ്രയാസമായിരിക്കും. പിന്നെ അടുത്തത് എന്താണ്? അടുത്ത കാര്യം എന്താണ്? നമ്മൾക്ക് വ്യക്തിയല്ലാത്ത ഒരു സാധനം ഒന്നിനെ ആരാധിക്കാൻ എളുപ്പമാണോ? പറ്റില്ല. നമ്മൾക്കൊരു രൂപം വരുമ്പോഴാണ് നമ്മൾക്ക് ആരാധിക്കാൻ എളുപ്പം അല്ലേ? അതുകൊണ്ടാണ് പറയുന്നത് വ്യക്തിത്വത്തിന്റെ സാക്ഷാത്കാരം അത്ര എളുപ്പമല്ല എന്നുള്ളത്, വളരെ പ്രയാസമാണ് എന്നുള്ളത്. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹീകതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്തചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അതാണ് ഭൗതിക കാര്യങ്ങൾ. ഇപ്പൊ മാതാജി പറഞ്ഞ പോലെ നമ്മൾക്ക് എപ്പോഴും ഭൗതിക കാര്യങ്ങൾ മുഴുകിയിരിക്കുന്ന ആൾക്കാരാണല്ലേ നമ്മള്. അപ്പൊ ഒരു വ്യക്തി പോലും അല്ലാത്ത ഏതൊരു പ്രകാശം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അതിനെ ധ്യാനിച്ചിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ അവിടെ ഇപ്പൊ നമ്മുടെ മുമ്പിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഡോൾ വെച്ചിട്ടുണ്ട്, ഒരു പാവ വെച്ചിട്ടുണ്ട്. ആ പാവ വെച്ചാണ് നല്ല ഭംഗിയാണ് കാണാൻ, അതീവമായിട്ട് നന്നായിട്ട് അതിന്റെ എന്താ പറയാ ബാർബി ഡോളുമായിട്ട് നല്ല ഡ്രസ്സും ഒക്കെ കണ്ട ഒരു അട്രാക്ഷൻ ഉള്ള ഒരു പാവയാണ്. അതിന്റെ അപ്പുറത്ത് ഒരു മനുഷ്യക്കുട്ടി കിടക്കണ്ടെന്ന് വെച്ചോളൂ. ആരോടാണ് നമുക്ക് കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാവുക? മനുഷ്യക്കുട്ടിയോട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ചിരിക്കുന്നത്, അവന്റെ കണ്ണെവിടെ പോണു, അവന്റെ ഭാവങ്ങള്, അതൊക്കെയാണ് നമ്മളെ ആകർഷിക്കുന്നത് അല്ലെ? അപ്പൊ ഭഗവാന്റെ ആ ചൈതന്യം ഉണ്ടാവുമ്പോഴാണ് നമ്മൾക്ക് അതിനോട് അട്രാക്ഷൻ വരുന്നത്. അപ്പൊ അചേതനമായതോട്, അതായത് ജീവനില്ലാത്ത ഒരു വസ്തുവിനോട് നമ്മൾക്ക് എന്താണ് ആകർഷണം വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾക്ക് തന്നെ ഇപ്പൊ ശരിയാണ്. അപ്പൊ എന്നിട്ട് പറയും നമുക്ക് വീടിനോട് അറ്റാച്ച്മെന്റ് ഇല്ലേ, കാറിനോട് അറ്റാച്ച്മെന്റ് ഇല്ലേ? അപ്പൊ ഒരു കാറിനോടൊക്കെ അറ്റാച്ച്മെന്റ് എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അതിൽ പോവാൻ സാധിക്കുന്നത് കൊണ്ടാണ്. അല്ലാണ്ട് കാറിനോടുള്ള ഇഷ്ടമാണോ അത്? ഇല്ല. അല്ല, നമ്മൾക്ക് എവിടെ വേണമെങ്കിലും പോവാൻ, നമുക്ക് സുഖമായിട്ട് ഇരിക്കും. ആ കാറിന് എന്തുകൊണ്ട് ഇഷ്ടം? അതിന്റെ സീറ്റ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്, നമുക്ക് ഇരിക്കുമ്പോൾ നന്നായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമുക്ക് അട്രാക്ഷൻ വരുന്നത്. അല്ലാണ്ട് ആ കാറിനോട് വ്യക്തിപരമായിട്ട് നമുക്ക് ഇഷ്ടങ്ങളൊന്നും ഇല്ല അല്ലെ? ഇപ്പം ആ കാർ എവിടെയെങ്കിലും ആ കാർ എന്തെങ്കിലും ഡാമേജ് ആയി ഒരു ഭാഗം പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മൾ തൂക്കി വീശാനല്ലേ നോക്കുക. ആ കാറിനെ നമ്മൾ വെക്കുവോ? ഇല്ല. അതിനെ നമ്മൾ അവോയ്ഡ് ചെയ്യാനാണ്, നമ്മുടെ അതിന് ഡിസ്പോസ് ചെയ്യാനാണ് നമ്മൾ നോക്കുക അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്, നമുക്ക് ജീവനുള്ളതിനോടാണ് നമുക്ക് ശരിക്കും ആ ഭഗവാന്റെ ചൈതന്യം അതിന്റെ ഉള്ളിൽ വരുമ്പോഴാണ് അതിനോടുള്ള അട്രാക്ഷൻ നമ്മൾക്ക് വരുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അതുകൊണ്ടാണ് പറയുന്നത് അവ്യക്തവും വ്യക്തിശൂന്യമായ ഭാവത്തില്. അപ്പൊ ഒരു വെളിച്ചം മാറിയുണ്ട്, ഒരു മഞ്ഞ വെളിച്ചമാണ്, ആ മഞ്ഞ വെളിച്ചത്തിനെ നിങ്ങൾ ആരാധിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമല്ല അല്ലെ? അതുകൊണ്ടാണ് പറയുന്നത് ഈ രീതിയിൽ പോകുമ്പോൾ പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ ഇന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല അല്ലെ? പണ്ട്, ഇപ്പൊന്നും നമ്മൾക്ക് കാണില്ല, എന്നാൽ പണ്ടൊക്കെ നമ്മൾ ഓരോ മൂലകളിലും ഈ ചുവന്ന കളറിലുള്ള തപാൽ പെട്ടികൾ കാണാം അല്ലെ? അതിന്റെ ഉള്ളിൽ നമ്മൾ കത്തുകൾ കൊണ്ടുവന്നിടും. ഒരു 4 മണി ഒക്കെ ആകുമ്പോൾ അവിടുത്തെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട്, പോസ്റ്റ്മാൻ വന്നിട്ട് അത് കളക്ട് ചെയ്തിട്ട് പോസ്റ്റ് ഓഫീസിലേക്ക് എടുത്തിട്ട് പോകും. അതിന് അവര് നിർദ്ദിഷ്ട സ്ഥാനത്തേക്ക് അയച്ചു കൊടുക്കും. പക്ഷെ നമ്മളുടെ ആ റോഡിൽ തന്നെ ഈ തപാൽ പെട്ടി ആധികാരികമായിട്ടുള്ള ആ ഒരു റെഡ് കളറിലുള്ള ആ ഒരു പെട്ടി അല്ലാണ്ട് വേറൊരു പെട്ടി അപ്പുറത്തിരിക്കുന്നുണ്ട്, ഇതേമാതിരി തന്നെ ഇരിക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് കത്തുകൾ ഇട്ട് കഴിഞ്ഞാൽ അത് നിർദ്ദിഷ്ട സ്ഥാനത്ത് എത്തുമോ? ഇല്ല. ഇല്ല, അത് ആരും എടുത്തിട്ട് പോവില്ല അല്ലെ? ഇത് അംഗീകൃതമായതുകൊണ്ട് അത് അവരുടെ ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് അവർ വന്ന് എടുത്തിട്ട് പോകും, അത് നിർദ്ദിഷ്ട സ്ഥാനത്തേക്ക് നമ്മൾക്ക് എത്തിക്കും. അപ്പൊ അതുപോലെ അതിന് ഇവിടെ ഉദാഹരണം പറയുന്നതാണ്, അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുമുണ്ട്. ഭഗവാൻ അപ്പൊ ആ തപാൽപ്പെട്ടികൾ പോലെയാണ്. അപ്പൊ നമ്മൾക്കിപ്പോ പോസ്റ്റ് ഓഫീസിലേക്ക് പോവാൻ പറ്റാത്ത ആൾക്കാരാണ് എന്ത് ചെയ്യുക? ഈ തപാൽപ്പെട്ടികളിൽ എടുത്തുകൊണ്ടുപോയി ഇടുക അല്ലെ? പോസ്റ്റ് ഓഫീസ് ദൂരമായിരിക്കും, അവിടെ പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമ്മുടെ അടുത്തുള്ള തപാൽപ്പെട്ടിയിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അത് അവരെടുത്തിട്ട് കൊണ്ടുപോയി അയച്ചോടും, നമ്മൾക്ക് അറിയാം. അതുപോലെ തന്നെ ഭഗവാൻ യഥാർത്ഥത്തിൽ എവിടെയുള്ളത്? ലോക വൃന്ദാവനത്തിലുണ്ട്, അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലാണ് വിഷ്ണു തത്വങ്ങളായിട്ടുള്ളത്. അവിടേക്ക് നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കുമോ? ഇല്ല. ഭഗവാന് മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് നമുക്ക് പൂജ ചെയ്യാൻ സാധിക്കില്ല അല്ലെ? ഭഗവാനെ പ്രാർത്ഥിക്കാനും സാധിക്കില്ല. അപ്പൊ അതിനാണ് ഭഗവാൻ എന്ത് തന്നിട്ടുള്ളത്? അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹരൂപം നമ്മൾക്ക് തന്നിട്ടുള്ളത്. ഇതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. അപ്പൊ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള എന്നുള്ളതാണ്. അതായത് നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരാളുടെ രൂപം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഇത് എന്റെ ഭഗവാനാണ് എന്ന് പറഞ്ഞിട്ട് പൂജിച്ചു കഴിഞ്ഞാൽ അത് അവിടെ എത്തില്ല. മനസ്സിലാവുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇപ്പോ അതായത് കൃഷ്ണന്റെ രൂപമാണ്, ഗണപതിക്ക് എന്ന് പറഞ്ഞാൽ ഗണപതിയുടെ രൂപമാണ്, ആ രൂപമുണ്ട് അംഗീകൃതമായിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് കാണാം, പക്ഷേ പലപ്പോഴും അമ്പലങ്ങളിലൊക്കെ നമ്മൾ ശിലകളാണ് കാണുക അല്ലെ? പ്രത്യേകിച്ച് രൂപം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല.
അതെന്തുകൊണ്ടാണ് അതെന്ന് പറയുന്നത് അവിടെ അവര് എന്താണ് മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് പൂജിച്ച് പ്രാണപ്രതിഷ്ഠ നടത്തുന്നതാണ്. അതിലേക്ക് ആവാഹിച്ചു കൊണ്ടുവരികയാണ് ആ രൂപത്തിനെ, ഭഗവാന്റെ രൂപത്തിനെ ആവാഹിച്ചു കൊണ്ടുവന്നിട്ടുള്ള വിഗ്രഹങ്ങളാണ്. പക്ഷെ നമ്മുടെ സാധാരണ രീതിയിൽ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ വെക്കുമ്പോഴോ നമ്മുടെ വീടുകളിൽ എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടോ ഏതെങ്കിലും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ടാണോ ഈ വിഗ്രഹങ്ങൾ വെക്കുന്നത്? അല്ല, അല്ലേ? നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളൊരു ഫോട്ടോ കൊണ്ടു വെക്കുന്നു. പക്ഷെ ആ ഫോട്ടോ എന്ന് പറയുമ്പോൾ കൃഷ്ണന്റെ രൂപമായിരിക്കണം കൃഷ്ണൻ ഉണ്ടാവേണ്ടത്. അപ്പോഴാണ് അത് ശരിക്കും അംഗീകൃതമാവുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതായത് വേറെ ഏതെങ്കിലും രൂപം കൊണ്ടുവന്നിട്ട് എന്റെ കൃഷ്ണനാണ് എന്ന് പറഞ്ഞ എന്റെ വീട്ടിലെ കൃഷ്ണൻ ഇതാണ്, നിങ്ങളുടെ വീട്ടിലെ കൃഷ്ണൻ വേറെ ഏതെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള ലെവലിൽ നമുക്ക് ചെയ്യാനുള്ള അധികാരമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ ഈശ്വരൻ അതിലൂടെ സേവനത്തെ സ്വീകരിക്കും. അപ്പൊ നമ്മൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മുമ്പിൽ തന്നെ ഇരുന്നുകൊണ്ട് നമ്മൾ ഭഗവാനെ കാണാനും ഭഗവാനോട് സംസാരിക്കാനും ഭഗവാനോട് പ്രസാദം കൊടുക്കാനും ഒക്കെ ആയിട്ടാണ് ഈ എന്ത് രൂപം തന്നിട്ടുള്ളത്? അർച്ചാവിഗ്രഹമായിട്ട് ഭഗവാന്റെ രൂപം തന്നിട്ടുള്ളത്. അപ്പൊ അത് ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ ഭഗവാനായിട്ട് ശരിക്കും അംഗീകരിക്കാറുണ്ടോ? ആ പൂജാ റൂമിൽ പൂജ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം വെക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വിളക്ക് കൊളുത്തുന്നു, ഒരു ചന്ദനത്തിരി കത്തിക്കുന്നു, അതിന് ഭഗവാന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കണം, ഭഗവാനെ രക്ഷിക്കണേ, കാത്തോളണേ, എന്റെ വീട്ടിലെല്ലാവരും നന്നായിരിക്കണേ, നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പുറത്ത് കഴിഞ്ഞ് വരുമ്പോഴാണ് മകൻ എന്തോ ഭയങ്കരമായിട്ട് കുരുത്തക്കേട് ചെയ്തിട്ടുണ്ട് ഇപ്പുറത്ത്. അപ്പൊ എന്ത് ചെയ്യുന്നു, അവനെ അതേമാതിരി നമ്മൾക്ക് വായ തോന്നുമ്പോഴും നമ്മൾ വിളിച്ചു പറയുന്നു. ഇവിടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ ഇത് കേൾക്കുന്നുണ്ടെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ? ഇല്ല അല്ലേ? അതാണ്. പക്ഷെ അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാവം നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരാൻ സാധിക്കണം. എപ്പോഴും ഭഗവാനുണ്ട്. നമ്മൾ എന്ത് പറയുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഭഗവാൻ കേട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ പൂജാറൂമിൽ ഭഗവാനെയാണ് നമ്മൾ കൊണ്ടുവച്ചിട്ടുള്ളത്, അതൊരു ഫോട്ടോ അല്ല. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത് നമ്മൾക്ക്. ഒരു വിഗ്രഹരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട്. നമ്മളൊരു വിളക്ക് കൊളുത്തുന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് കാണുന്നുണ്ട്, നമ്മളെ അറിയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴും നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാന്റെ മുമ്പിലാണ് കേട്ടോ ചെയ്യണത് എന്നുള്ളത് ഒരു ഓർമ്മ നമ്മുടെ ഉള്ളിൽ വരണം എന്നുള്ളതാണ് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അർച്ചാവിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുണ്ട്. ഇതിനെയാണ് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. നോട്ട് ചെയ്തോളൂ. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുണ്ട്. ഇതിനെയാണ് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീനാചിരാത് പാർത്ത മയ്യാവേശിത ചേതസാം. ഹേ പാർത്ത, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? ഹേ പാർത്ത, എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനായി അർപ്പിച്ച് ചെയ്യുക. ഇത് തന്നെയാണ് നമുക്ക് ആദ്യം തൊട്ട് പറഞ്ഞു തരുന്നത്. നമ്മൾ ഏത് ബന്ധങ്ങളെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. എന്താ ചെയ്യേണ്ടത്? അവർക്ക് വേണ്ടി എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ആർക്ക് വേണ്ടി സമർപ്പിക്കണം? ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുക. അങ്ങനെ സമർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി, അതായത് ഒരു നിമിഷം പോലും ഭഗവാന്റെ സ്മരണ ഇല്ലാണ്ടിരിക്കരുത്. ആ രീതിയിൽ ഭഗവാന്റെ സ്മരണ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന്. ഇപ്പൊ കാണുന്നില്ലേ, നമ്മളെന്ന് പറയുന്ന ഒരു സമുദ്രത്തിന്റെ ഉള്ളിലാണ് ഉള്ളത്. എന്താണ് ആ ഒരു ഭൗതിക സാഗരാണ്, ഭവസാഗരം എന്ന് പറയും. ആ സാഗരത്തിലാണ് നമ്മൾ ഉള്ളത്. അതിൽ ഒരുപാട് മുതലകളുണ്ട്, തിമിംഗലങ്ങളുണ്ട്. എപ്പോ വേണമെങ്കിലും നമ്മുടെ ലൈഫ് അവസാനിക്കാം. അത്രയും അപകടങ്ങളിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ ഈ സമുദ്രത്തിൽ നിന്ന് ആര് കരകയറ്റും? ഭഗവാൻ നമ്മളെ കരകയറ്റും. എങ്ങനെയാണെങ്കിൽ എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും ഭഗവാന് അർപ്പിച്ചുകൊണ്ട് മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തി സേവനത്തിൽ മുഴുകുകയാണെങ്കിൽ അത് ഭഗവാൻ നമ്മൾക്ക് തരുന്ന പ്രോമിസ് ആണ് കേട്ടോ. ഒരു ശിശു പൂർണ്ണമായും അച്ഛനമ്മമാരുടെ ചുമതലയിലാണ്. അതുകൊണ്ട് അതിന്റെ സ്ഥിതി സുരക്ഷിതവുമാണ്. അതുപോലെ ഒരു ഭക്തന് മറ്റു ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ യോഗാഭ്യാസ പരിശീലനം ആവശ്യമില്ല. കാരുണ്യ അതിരേകത്താൽ ഭഗവാൻ സ്വയം ഗരുഡ വാഹനത്തിലേറി വന്ന് അയാളെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കും. ഇത് എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ മരിക്കുമ്പോ ആര് വരുന്നത് നമ്മൾ പറയുക? സാധാരണ യമദൂതന്മാര് വരുന്നത് അല്ലേ? ഹരേ കൃഷ്ണ. പക്ഷെ ഭക്തന്മാരെ കൊണ്ടുപോകാൻ ആരാ വരിക? വിഷ്ണുദൂതന്മാരാണ് വരിക. ഓക്കെ, വിഷ്ണുദൂതന്മാര് വരും. ഓക്കെ, നമ്മള് പൂന്താനത്തിന്റെ ഒക്കെ കഥ കേട്ടിട്ടില്ലേ?
അങ്ങനെ കൊണ്ടുപോകല്ലേ ചെയ്യുന്നത്. പൂന്താനത്തിനെ വിമാനത്തിലേറ്റിട്ടോ കൊണ്ടുപോണത്. അങ്ങനെ കൊണ്ടുപോകും അല്ലെ? അപ്പൊ കൂടെ ഭാര്യയോട് വരാൻ പറഞ്ഞപ്പോ ഭാര്യ എന്ത് പറയും? എനിക്ക് വരാൻ പറ്റില്ല പറയും. പക്ഷെ ആരാണ് കൂടെ പോകുന്നത്? അവര് ദാസിക്ക് ആണ് ശരിക്കും ആ ഭക്തി മനസ്സിലാവുന്നത്. അതുകൊണ്ട് ദാസിക്ക്. അപ്പോ അത്രയും വലിയൊരു അവസരം കിട്ടിക്കഴിഞ്ഞിട്ടും പൂന്താനത്തിന് ഭാര്യയ്ക്ക് അത് ഉപയോഗിക്കാൻ പറ്റിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. വീണ്ടും അവർക്ക് ഈ വീണ്ടും ജനനം മരണം ഈ കഷ്ടപ്പാടിലാണ് അവരിയ്ക്കാൻ പോകുന്നത് അല്ലെ? അപ്പൊ അത് ഭഗവാനെ അറിയാനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. എന്താണ്? അപ്പൊ ശരിക്കും നമ്മളൊരു ഭക്തനായി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാല് യമദൂതന്മാർക്ക് പകരം നമ്മളെ കൊണ്ടുപോകാൻ ആര് വരും? ഭഗവാന്റെ ദൂതന്മാര് ഗരുഡവാഹനത്തിൽ വന്നിട്ടാണ് കൊണ്ടുപോകാൻ പോകുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളോട് ഭക്തി ചെയ്യേ വേണ്ടൂ. നമ്മൾ അന്വേഷിച്ച് ഭഗവാന്റെ വീട് എവിടെയാണെന്ന് അന്വേഷിച്ച് നമ്മളൊരു വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കോൾ ടാക്സി എടുക്കുന്നു എന്ന് വിചാരിക്കൂ. ഒരു കാൾ ടാക്സി എടുത്ത് അയാളോട് എന്താണ് GPS ഒക്കെ കൊടുത്ത് ആ ലൊക്കേഷൻ കൊടുത്ത് ആ ലൊക്കേഷനിൽ അവിടെ കൊണ്ടെത്തി നമ്മൾ അവിടുത്തെ വാതിൽ പോയി മുട്ടി അവർ വാതിൽ തുറന്നു വന്നിട്ട് വേണം നമ്മൾക്ക് ഉള്ളിൽ പോകണമെങ്കിൽ. പക്ഷെ ഇവിടെ എന്താ? ഭഗവാന്റെ വീട്ടിലേക്ക് ഭഗവാൻ എങ്ങനെയാ വരുന്നത്? ഭഗവാൻ വരികയാണ്. എന്നിട്ട് നമ്മളെ ആ ഗരുഡവാഹനത്തിൽ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം എന്ന് ആലോചിച്ച് നോക്കൂ. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേക യോഗ പരിശീലനം ഒന്നും ആവശ്യമില്ല. കാരണം ഭഗവാനാണ് കൊണ്ടുപോകുന്നത്. ഭഗവാന്റെ കൂടെ നമ്മൾ അങ്ങോട്ട് പോയാൽ മതി. സമുദ്രത്തിൽ വീണുപോയ ഒരാൾക്ക് എത്ര തന്നെ പാടുപെട്ടാലും നല്ലൊരു നീന്തൽക്കാരനാണെങ്കിൽ പോലും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെന്ന് വരാം. എന്നാൽ മറ്റൊരാൾ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ അയാൾ രക്ഷപ്പെടും. അതാണ് നമ്മളുടെ ഒരു ഇത്. നമ്മൾ കപ്പലിൽ പോവാണ്, കപ്പൽ തകർന്നു നിൽക്കൂ. അത് നമ്മൾ വെള്ളത്തിൽ വീണു, അതിന്റെ ഏതെങ്കിലും ഒരു പാർട്ടിൽ നമ്മൾ പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. നമ്മൾക്ക് നന്നായിട്ട് നീന്തൽ അറിയാന്ന് വെച്ച് കഴിഞ്ഞാലും സമുദ്രത്തിന്റെ കര എവിടെയാണെന്നുള്ളതിന് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഇല്ല. നടുക്കടലിലാണ് അത് മുങ്ങിയെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നീന്തി എത്താൻ പറ്റുമോ കരയിലേക്ക്? നടക്കണ കാര്യമല്ല അല്ലെ? ഭക്ഷണം നമ്മൾക്ക് ഒരു ഭക്ഷണം കഴിക്കാൻ ഒന്നിനും പറ്റില്ല. നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും വയ്യാണ്ടാവും. അങ്ങനെ നമ്മൾ മുങ്ങി പോകാനാണ് ചാൻസ് ഉള്ളൂ. പക്ഷേ അതേ സമയത്ത് തന്നെ ഏതോ ഒരു രക്ഷാപ്രവർത്തന ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് ഒരു ഹെലികോപ്റ്റർ മേലെ നിന്ന് വന്നു കഴിഞ്ഞിട്ട് നമ്മളെ തൂക്കി പിടിക്കുകയാണെങ്കിലോ നമ്മൾക്ക് കൈ തന്ന് മേലെ കയറ്റുകയാണെങ്കിലോ വളരെ ഈസി ആയിട്ട് നമുക്ക് പോകാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബോട്ട് വന്നു കഴിഞ്ഞിട്ട് നമ്മളെ കയറ്റുകയാണെന്നുണ്ടെങ്കിലോ നമ്മൾ ഈസി ആയിട്ട് രക്ഷപ്പെടും അല്ലെ? അപ്പൊ അതാണ് ഈ സാഗരത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സ്വയം പ്രയത്നിച്ചിട്ട് നമുക്ക് എത്താനായിട്ട് പറ്റില്ല. ഒരാളുടെ സഹായം വേണം. അത്രയും വലിയ സമുദ്രത്തിലാണ് നമ്മൾ കിടക്കുന്നത്. അപ്പൊ എന്ത് വേണം? ഒരു ഭക്തന്റെ, ഒരു ഗുരുവിന്റെ സഹായം നമ്മൾ എടുക്കണം എപ്പോഴും. ഒരു ശുദ്ധഭക്തനായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്റെയോ അല്ലെങ്കിൽ ഭഗവാന്റെയോ സ്വയം അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത് ഇവിടെ. ഇനി ഇതാണ് കേട്ടോ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇനി വരുന്നതൊക്കെ. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളാണിത്. അപ്പൊ ഇത് എല്ലാം ബൈഹാർട്ട് പഠിക്കേണ്ടതാണ് ഈ പേജ് കേട്ടോ. 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 8 തൊട്ട് 12ാമത്തേതാണ്. ഇത് ഭക്തിയുടെ പടവുകളാണ് പറയുന്നത്, ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാനിൽ വാഴുക. ഇതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ളത്. ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച്, പൂർണ്ണമായും മനസ്സുറപ്പിച്ച് ബുദ്ധിയെ ഭഗവാനിൽ വ്യാപരിപ്പിക്കുക. അതായത് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ചെയ്യുക. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാനിൽ വാഴുക എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. ഈ 2ാമത്തെ പോയിന്റ് എന്താണ്? ഇതൊരു ക്വസ്റ്റ്യൻ ആൻസർ ആണ്, നോട്ട് ചെയ്തോളൂ. ഇനി 2ാമത്തെ പോയിന്റ് എന്താണ്? അതിന് സാധിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? കൃഷ്ണനെ ഓർക്കാനും നേടാനുമുള്ള ഒരാളുടെ ആഗ്രഹവും കഴിവും വർദ്ധിപ്പിക്കുന്നതിന് ഭക്തിയോഗയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ് പറയുന്നത്. എന്താ ചെയ്യേണ്ടത്? ഭക്തിയോഗയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ് 2ാമത്തെ. അതായത് സാധന ഭക്തി ചെയ്യുക എന്നുള്ളതാണ്. ഇനി 3ാം, അതും സാധിക്കുന്നില്ലെങ്കിൽ എന്താണ് ഭഗവാൻ പറയുന്നത്? 10ാമത്തെ ശ്ലോകത്തില് തന്റെ കർമ്മം ഭഗവാന് സമർപ്പിക്കുക. നമ്മുടെ കർമ്മഫലങ്ങളെല്ലാം ഭഗവാന് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അതാണ് അടുത്തത് കേട്ടോ. തന്റെ കർമ്മം ഭഗവാന് സമർപ്പിക്കുക. എല്ലാ കർമ്മങ്ങളും എന്താണ്? ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അടുത്തതാണ് തന്റെ കർമ്മഫലം ഭഗവാന് സമർപ്പിക്കുക. അത് എനിക്ക് അതിന്റെ റിസൾട്ട് വേണ്ട, അത് ഭഗവാൻ എടുത്തോട്ടെ എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ കർമ്മഫലം ഭഗവാന് സമർപ്പിക്കുക. അടുത്തത് ജ്ഞാനാർജനവും ധ്യാനവും. അവസാനത്തെയാണ് ജ്ഞാനാർജനവും ധ്യാനവും. അപ്പൊ ഈ 2, 4, 5 കാര്യങ്ങളാണ് ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ. ഇതിന്റെ ഏറ്റവും അടിയിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അത് ഏറ്റവും മേലത്തെയാണ്, ഏറ്റവും ഉത്തമമായതാണ് മേലെ പറയുന്നത്. ഭഗവാനിൽ സമർപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാനിൽ വാഴുക എന്നുള്ളതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ളത്. അത് കഴിയുന്നില്ലെങ്കിൽ എന്താണ്? സാധനാഭക്തി ചെയ്യുക. സാധനാഭക്തി ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? തന്റെ കർമ്മങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കുക. അടുത്തത് തന്റെ കർമ്മഫലം ഭഗവാന് സമർപ്പിക്കുക. അടുത്തത് ജ്ഞാനാർജനവും ധ്യാനവും. ഇതാണ് കേട്ടോ. മയ്യേവ മന ആദസ്വ മയി ബുദ്ധിം നിവേശയഃ നിവസിഷ്യസി മയ്യേവ അധ ഊർധ്വം ന സംശയഃ
പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ എന്താ പറയുന്നത്? എന്ത് ചെയ്യുകയാണെങ്കിലും പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ചിട്ടുള്ള ഒരു മനസ്സുണ്ടാവുക നമ്മൾക്ക്. അപ്പോ ഭഗവാന്റെ അടുത്തെത്തും എന്നാണ് പറയുന്നത്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോ ഭഗവാനും ഭഗവാന്റെ വാക്കുകളും തമ്മിൽ വ്യത്യാസമില്ല, ഭഗവാന്റെ നാമങ്ങളും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രം നമ്മൾ ജപിക്കുമ്പോ നമ്മളുടെ നാവിൽ ആരാണ് വരുന്നത്? ഭഗവാൻ. ഭഗവാൻ സ്വയമാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയാറുണ്ട് അല്ലെ, ശബരിക്ക് വന്നു കഴിഞ്ഞാൽ ശബരി എങ്ങനെയാണ് ശ്രീരാമദേവന് പഴങ്ങൾ കൊടുത്തത്? കടിച്ചു നോക്കിയിട്ട് അത് നല്ല മധുരണ്ടോ നോക്കിയിട്ട് ആ മധുരമുള്ള പഴങ്ങൾ മാത്രമാണ് കൊടുത്തത്. പക്ഷെ എന്തുകൊണ്ടാണ് അതിൽ പാപമില്ലാഞ്ഞത്? ശബരി എപ്പോഴും എന്താ ചെയ്തോണ്ടിരിക്കണത്? രാമ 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 എന്ന് ജപിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ രാമ എന്ന് പറയുന്നത് രാമൻ തന്നെയാണ് ശബരിയുടെ വായിലുണ്ടായിരുന്നത്. അപ്പൊ ആ രുചിച്ച് നോക്കുന്ന ഇതും ആരാണ് ആദ്യം ഭക്ഷിക്കുന്നത്? രാമനാണ്. കാരണം രാമനാമം വിളയാടുന്ന ഒരു നാവാണ് ആരുടെ? ശബരിയുടെ. അപ്പൊ അതുകൊണ്ടാണ് അവിടെ പാപങ്ങൾ ഇല്ലാതിരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഭക്തൻ ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്? നമ്മളുടെ നാമം ഉച്ചരിക്കുമ്പോൾ നമ്മളുടെ വായിൽ വന്നിട്ട് ഭഗവാൻ സ്വയം വരികയാണ്. അപ്പൊ ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ആ ഉച്ഛിഷ്ടം ഭക്ഷിച്ചിട്ട് ഭക്തൻ കൃഷ്ണവത്കരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഭഗവാന് പ്രസാദം വയ്ക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ഭഗവാൻ അതിന്റെ കണ്ണുകൾ കൊണ്ട് അത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. എന്നിട്ട് നമ്മൾക്ക് തരികയാണ് ആ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ളത്. അപ്പൊ അത് കഴിക്കുമ്പോൾ നമ്മൾ എന്തുണ്ടാവുന്നു? ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കിയാണ് നമ്മൾ എപ്പോഴും ഒരു പൂജാ റൂമിൽ നിന്ന് എടുത്ത് ഭക്ഷിക്കുന്നത്. അത് പ്രോപ്പറായിട്ട് വെക്കണം കേട്ടോ. തുളസിയുടെ ഇലയിട്ടിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം വെക്കണമെങ്കിൽ, വിധേയത്വത്തോട് കൂടിയിട്ട് വെക്കണം, ആ ഭാവത്തോടു കൂടി. അപ്പം മാത്രമാണ് ഭഗവാൻ അത് സ്വീകരിക്കുള്ളൂ. അപ്പൊ അത് സ്വീകരിച്ച പ്രസാദം നമ്മൾ കഴിക്കുമ്പോൾ എന്താണ്? അതിൽ നമ്മൾക്ക് എന്ത് പാപങ്ങളും വരുന്നില്ല. നമ്മളും ആ ഭഗവാനിലേക്ക് ഒരു ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത്തരം സേവനക്രിയയിൽ ഏർപ്പെടാത്തവർക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാവുകയില്ല. എങ്കിലും ഭഗവത്ഗീതയും മറ്റു വൈദിക സാഹിത്യങ്ങളും ശുപാർശ ചെയ്യുന്ന പ്രക്രിയയാണിത്. അപ്പൊ ഇത് എന്താണ്? ഇത് ചെയ്യാത്ത ആൾക്കാർക്ക് തോന്നും, ഓ ഇതൊക്കെ എന്തിനാ ചെയ്യണേ, ഇതൊക്കെ ശരിയാണോ, ശരിക്കും ഭഗവാൻ ഉണ്ടോ അവിടെ, നമ്മുടെ പൂജാറൂമിൽ ഭഗവാൻ വരുമോ, ഇങ്ങനെയൊക്കെ സംശയം തോന്നുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാനിൽ എത്താൻ പറ്റില്ല. അത് വിശ്വാസത്തോടു കൂടി ചെയ്യണം. തീർച്ചയായിട്ടും അതിന്റെ വ്യത്യാസം നമ്മൾക്ക് അറിയും. ആ പൂജാ റൂമില് പലപ്പോഴും നമുക്ക് ഇതൊക്കെ പൂർണ്ണമായിട്ട് ഭഗവാനിൽ വിശ്വാസം ഇല്ലാന്ന് തോന്നുന്ന ആൾക്കാർക്കാണെങ്കിലും ഒരു പൂജാ റൂമില് നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഇത് നമ്മൾക്ക് കാണാറില്ലേ? നമ്മൾ എന്തെങ്കിലും വല്ലാണ്ട് ആഗ്രഹിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഭഗവാനെ ഇതെന്ന് തോന്നുമ്പോ ഒരു പൂ വീണട്ടോ എങ്ങനെയെങ്കിലും നമ്മൾക്ക് അതിനൊരു അടയാളം ഭഗവാൻ തരാറില്ലേ? ഹരേ കൃഷ്ണ. ഉണ്ടോ? എപ്പോഴെങ്കിലും നമ്മൾക്ക് അറിയാം, നമ്മൾ വല്ലാണ്ട് ഇങ്ങനെ വിചാരിക്കും, അയ്യോ എന്താണാവോ ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് എന്നുള്ള ഒരു സങ്കടപ്പെട്ട് ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചൊക്കെ കഴിയുമ്പോൾ അതിനൊരു പ്രത്യക്ഷം ഭഗവാൻ ഏതെങ്കിലും തരത്തിൽ നമ്മൾക്ക് തരാറുണ്ട് അല്ലെ? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മളുടെ വിചാരങ്ങളും വികാരങ്ങളും എല്ലാം ഭഗവാൻ അറിയുന്നുണ്ട് എന്നുള്ളതാണ്. അതിനനുസരിച്ച് ഭഗവാൻ നമ്മൾക്ക് അതിന്റെ ഒരു സൂചന തരുന്നുണ്ട്. ഇന്ന മാതിരിയാണ് നടക്കാൻ പോകുന്നത്, വിഷമിക്കേണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമ്മൾക്ക് കാണിച്ചു തരും അല്ലെ? അപ്പൊ അതെങ്ങനെയാണ് വരുന്നത്? അത് അർച്ചാവിഗ്രഹത്തിലൂടെ, അത് ആ ഫോട്ടോ തന്നെയല്ലേ അവിടെ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് തീരുമാനിക്കണം? നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂജയിലിരിക്കുന്ന ഭഗവാന്റെ വിഗ്രഹം അല്ലെങ്കിൽ ഒരു ഫോട്ടോ എന്ന് പറയുന്ന ഒരു ഫോട്ടോ അല്ല, ഭഗവാന്റെ സാന്നിധ്യമാണ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് എന്താണ് ആ ഭഗവാൻ അത് ആസ്വദിച്ചുകൊണ്ട് നമ്മൾക്ക് തരുന്നത്. ആ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾക്ക് എന്ത് ബുദ്ധിമുട്ടുകളും വരാത്തത്. അപ്പൊ ഭഗവത്ഗീതയും മറ്റു വൈദിക സാഹിത്യങ്ങളും ശുപാർശ ചെയ്യുന്ന പ്രക്രിയയാണിത്. അപ്പൊ മനസ്സിലായില്ലേ? അത ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സ് ഉറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ആദ്യം എന്താ പറയുന്നത്? എല്ലാം ഭഗവാനിൽ അർപ്പിക്കാനാണ് പറഞ്ഞത് അല്ലെ? അതിനിപ്പോ രണ്ടാമത്തത് എന്താ പറയുന്നത്? ഇവിടെ നോക്കൂ, ഇവിടെ അനന്യഭക്തി എന്നുള്ളതാണ് ആദ്യത്തെ. മേലെ എഴുതിക്കണ കണ്ടോ? അനന്യഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരണാഗതിയാണ്. എല്ലാം ഭഗവാൻ അല്ലാതെ വേറെ ഒന്നുമില്ല എന്നുള്ളൊരു ഭാവം. അതാണ് പൂർണ്ണമായും ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അനന്യഭക്തിയാണ് കേട്ടോ. ഈ രണ്ടാമത്തത് എന്താണ്? സാധനാഭക്തി. ഈ സാധനാഭക്തിയിൽ നമ്മൾക്ക് ഭഗവാനോട് പ്രത്യേക ആകർഷണമൊന്നുമില്ല. പക്ഷെ നമ്മൾക്ക് അറിയാം നമ്മൾ ഭഗവാന്റെ സേവകരാണ്, ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഭഗവാനിലേക്കാണ് എത്തേണ്ടത് എന്നുള്ള അറിവ് നമ്മൾക്ക് ഉണ്ട്. ഇപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും ഇല്ല? ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലായിട്ടില്ലേ? ഹരേ കൃഷ്ണ.
അപ്പൊ നമ്മളിപ്പോ നമ്മുടെ ഹരികൃഷ്ണ മന്ത്രം ജപിക്കുന്നതൊക്കെ നമ്മുടെ സാധനാഭക്തിയാണ്. നമ്മൾ ചെയ്യുന്നത് സാധനാഭക്തിയാണ് ഇപ്പോൾ. അപ്പൊ എന്താ ചെയ്യാൻ ധനഞ്ജയ എന്ന് പറഞ്ഞ എന്താണ്? ധനത്തെ ജയിച്ചവനെ. അതായത് യുധിഷ്ഠിര മഹാരാജാവ് വന്നു കഴിഞ്ഞിട്ട് യാഗം നടത്തും അല്ലെ? ആ യാഗം നടത്തുന്ന സമയത്ത് അത് യുദ്ധമൊക്കെ കഴിഞ്ഞ സമയത്താണ്. അവരുടെ കയ്യില് ഒന്നും ഉണ്ടാവില്ല. ഒരു എന്താ പറയാ, എല്ലാം യുദ്ധത്തിൽ നശിച്ചു പോകും അല്ലെ? പണമെല്ലാം, എല്ലാ കാര്യങ്ങളും. എന്താണ്, ഈ ടാക്സ് മൂലമാണല്ലോ ഈ രാജ്യങ്ങളൊക്കെ ഓടുന്നത്. ആ ടാക്സ് കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും മരിച്ചു പോയി കഴിഞ്ഞു അല്ലെ? ആ ഒരു അവസ്ഥയിലാണ്. ആ അവസ്ഥയില് ധനം സമ്പാദിച്ചു കൊടുക്കുന്നത് ആരാണ്? അർജുനനാണ്. അതുകൊണ്ടാണ് ധനഞ്ജയൻ എന്നുള്ള പേര് വന്നിട്ടുള്ളത്. അപ്പൊ ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സ് ഉറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്. അപ്പൊ എന്താ പറയുന്നത്? ഇനി പൂർണ്ണമായിട്ടും എന്റെ ഭഗവാനെ മനസ്സിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് ഒത്തിരി ബുദ്ധിമുട്ടാണ് നമ്മളിപ്പോൾ ഉള്ള ആൾക്കാർക്ക്. വായോട് പറയാമെന്ന് മാത്രമല്ലേ ഉള്ളൂ അല്ലെ? ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കാൻ നമുക്ക് സാധിക്കുമോ? ഇല്ല. കാരണം നമ്മളും ഭൗതിക കാര്യങ്ങളും ഒഴുകി പോകുന്ന ആൾക്കാരാണ്. അപ്പൊ ഒക്കെ ഭഗവാനെ നമ്മൾ മറക്കാറുണ്ട്. ഭഗവാനെ എപ്പോഴും സ്മരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം ഭഗവാനെ എപ്പോഴും മറക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്നിൽ മനസ്സ് ഉറപ്പിച്ചു നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഒരാത്മീയ ആചാര്യന്റെ മേൽനോട്ടത്തിൽ വേണ്ടുന്ന നിയമ നിബന്ധനകളോട് ചെയ്യുന്ന ഭക്തിയോഗ പരിശീലനം ആരെയും ഭഗവത് പ്രേമ തലത്തിലേക്ക് എത്തിക്കും. അപ്പൊ ഇതാണ് നമ്മളോട് എന്താ പറയുന്നത്? ABCDD നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലെ? എ എന്ന് പറഞ്ഞ എന്താ? ആർക്കെങ്കിലും അറിയാമോ? ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ABCDD എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഭക്തി ഇതിന്റെ പരിശീലനത്തിന് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സിൽ. ആദ്യം എന്താണ്? ഭക്തന്മാരുടെ ഒരു സംഘത്തിൽ ഉണ്ടാവണം, അസോസിയേഷൻ. ഓക്കെ. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? എങ്ങനെയാണ് സാധന ഭക്തി ചെയ്യേണ്ടത്? ഭക്തന്മാരുടെ ഒരു സംഘത്തിൽ ഉണ്ടാവുക, ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. അപ്പൊ ഇവിടെ നമ്മൾക്ക് ഗുരുവായിട്ടുള്ളത് ആരാണ്? ഭഗവാനുണ്ട്. ഭഗവാൻ ചൈത്യ ഗുരുവായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആരുടെ ബുക്കാണ് പഠിക്കുന്നത്? ആരാണ് നമ്മളെ പഠിപ്പിക്കുന്നത്? പ്രഭുപാദ. പ്രഭുപാദയുടെ പുസ്തകമല്ലേ നമ്മൾ പഠിക്കുന്നത്? അപ്പൊ പ്രഭുപാദയാണ് നമ്മുടെ ഗുരുവായിട്ടുള്ളത് ഇപ്പോ. ഓക്കെ. എല്ലാവരുടെയും ആ പ്രഭുപാദയുടെ ഒരു കാരുണ്യം കൊണ്ടാണ് ഈ ക്ലാസ്സിൽ നിങ്ങൾ ഓരോരുത്തരും ഇരിക്കുന്നത്. ആ ഗുരുവിന്റെ കാരുണ്യം ഇല്ലാണ്ട് നമ്മൾക്ക് ഒരിക്കലും ഇങ്ങനത്തെ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പൊ എന്തായാലും പ്രഭുപാദയുടെ ഒരു കാരുണ്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരുന്നിട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദ അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനാണ്. അപ്പൊ ഒരു ഗുരുവിന്റെ ഒരു ആത്മീയ ആചാര്യന്റെ നേതൃത്വത്തില് നിയമനിബന്ധനകളോടെ, അപ്പൊ ആദ്യത്തെ പറഞ്ഞു നമ്മളൊരു സംഘത്തിൽ വന്നു, നമ്മൾ എന്താണ്? ഭഗവാനെ സേവിക്കാൻ ആരംഭിക്കുകയാണ്. അപ്പൊ രണ്ടാമത്തത് എന്താണ്? ഭജനക്രിയ. ഭജനക്രിയ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കുന്നു, ഭാഗവതം പഠിക്കുന്നു. അതോടൊപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? നാമം ചൊല്ലുന്നു അല്ലെ? അടുത്ത് അതാണ് C ആണ് ചാണ്ടിങ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭഗവത്ഗീതയിലൂടെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ചാണ്ടിങ്, അതായത് ഹരികൃഷ്ണ മന്ത്രം ജപിക്കുന്നു, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുന്നു, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നു, നമ്മളുടെ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ അകറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ DT സർവീസ്, അതായത് ഭഗവാനെ നമ്മളൊരു പൂജ പറയുമ്പോൾ എന്താ ചെയ്യുന്നത്? അല്ലെങ്കിൽ നമ്മുടെ ഭഗവാന്റെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു? അതൊന്ന് തുടച്ച് വൃത്തിയാക്കുന്നു അല്ലെ? എന്നിട്ട് എന്ത് ചെയ്യുന്നു? കുറച്ച് വെള്ളം നമ്മളെ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു, കുറച്ച് പൂവ് സമർപ്പിക്കുന്നു. ഇതെല്ലാം എന്താണ്? ഭഗവാനെ DT ഒരു വിഗ്രഹ രൂപത്തിലുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു? അവർക്ക് ഒരു ഡ്രസ്സൊക്കെ വാങ്ങി, ഡ്രസ്സൊക്കെ തയ്പ്പിച്ച് നല്ല ഭംഗിയിൽ ഭഗവാനെ അലങ്കരിക്കുന്നു, ഒരു മാലയൊക്കെ ഇടിപ്പിച്ച് അലങ്കരിക്കുന്നു അല്ലെ? നമ്മൾ വിഷുവിനൊക്കെ നമ്മൾ ചെയ്യാറില്ലേ? വിഷുക്കണിയൊക്കെ വെക്കുമ്പോൾ ഭഗവാനെ നന്നായിട്ട് അലങ്കരിക്കാറുണ്ട് അല്ലെ? അങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇതൊക്കെയാണ് അതാണ് ഈശ്വര ആരാധന എന്ന് പറയുന്നത്. നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് അതില്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എല്ലാ ഭഗവാന്റെ അമ്പലങ്ങൾ സന്ദർശിക്കുന്നു, അല്ലെങ്കിൽ ഈ വൃന്ദാവൻ, ഗുരുവായൂർ മാതിരിയുള്ള അതായത് ഭഗവാൻ ജനിച്ചു വളർന്ന, ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ സന്ദർശിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് എന്ത് വരും? ഈ ഭക്തി വർദ്ധിക്കും. അപ്പൊ ഇതാണ് സാധനാ ഭക്തി. അപ്പൊ രാവിലെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ദിവസം തുടങ്ങണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇസ്കോണിലെ മംഗളാരതി എന്ന് പറഞ്ഞ 4:30 വെക്കുന്നത്. അപ്പൊ എഴുന്നേറ്റ് ഉടനെ നമ്മൾ ആരെയാണ് കാണുന്നത്? ഭഗവാനെ കാണുന്നു. അപ്പൊ ആ ഭഗവാന്റെ സ്മരണയോടെ നമ്മൾ ദിവസം തുടങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഭാഗവതം 8 മണിക്ക് ഭാഗവതം ക്ലാസ് ഉണ്ട്. ഭാഗവതം ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ 5:30 ഉണ്ട് ഭാഗവതം ക്ലാസ്. അത് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഭാഗവതം കേൾക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? ഭജനക്രിയ. അത് കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നു. നിങ്ങൾക്ക് എത്ര റൗണ്ടാണ്? 4 റൗണ്ടോ 5 റൗണ്ടോ നിങ്ങൾക്ക് പറ്റുന്നത്രയ്ക്ക് നിങ്ങൾ ജപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഭഗവാനെ കുറിച്ചുള്ള സ്മരണ അപ്പോഴും വരികയാണ് അല്ലെ? ചാണ്ടിങ് ചെയ്യുകയാണ് നമ്മൾ. ഭഗവാന്റെ ആ നാമങ്ങൾ മൂലം നമ്മളുടെ മനസ്സെന്താണ്? ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാനെ വിളക്ക് കൊളുത്തുന്നു, ഭഗവാനൊരു പ്രസാദം വെക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്? സാധനാഭക്തി ചെയ്യേണ്ടത്. ഈ സാധനാഭക്തിയിലൂടെ എന്ത് വരും? നമ്മൾക്ക് ഭഗവാനോടുള്ള സ്നേഹം വരും, ഭഗവത് പ്രേമ തലത്തിലേക്ക് എത്തിക്കും എന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ
നമ്മളും ഈ ആചാര്യന്മാരെ മാതിരി ശുദ്ധ ഭക്തന്മാരായിട്ട് മാറും നമ്മൾ അറിയാതെ തന്നെ എന്നുള്ളതാണ്. ഇനി ഇതല്ലെങ്കിലോ, ഇനി മൂന്നാമത്തെ എന്താ പറയുന്നത്? നിഷ്കാമ കർമ്മയോഗ. അഭ്യാസേഭ്യാസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമഭി കർമാണി കുർവൻ സിദ്ധിമവാപ്സസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ എന്താ പറയുന്നത്? ഇത് രണ്ടും ചെയ്യാൻ പറ്റില്ല. അയ്യോ, എനിക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഭഗവാന്റെ രാവിലെ എണീറ്റ് ഭഗവാനെ കാണാനോ എനിക്ക് നാമം ചെല്ലാനൊന്നും സമയമില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്താണ് ഭഗവാൻ ചെയ്യാൻ പറയുന്നത്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ എന്താണ്, ഇപ്പൊ നിങ്ങളിപ്പോ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞിട്ട് ഒരാൾക്ക് തോന്നുകയാണ്, ഓ ഇതൊന്നും എനിക്ക് പറ്റില്ല തോന്നുകയാണ്. പക്ഷേ വേറെ ആർക്കെങ്കിലും ഇത് ഉപകാരം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ ലിങ്ക് വന്നു കഴിഞ്ഞിട്ട് വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം, നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിനൊക്കെ. ആർക്കെങ്കിലും ഇത് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ടാവാം അല്ലേ? അവർ വന്ന് ഇങ്ങനത്തെ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ ഒരു ഭക്തിയുത സേവനമാണ് ചെയ്യുന്നത്. കാരണം ഒരാളെ ഭഗവാനിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത് അല്ലെ? അതിനെയാണ് പാദപ്രദർശക ഗുരു എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ അവര് ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിപ്പോ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ വായിച്ചു നോക്കിയിട്ട് നമ്മൾക്ക് തോന്നി, ഓക്കെ, ഇത് എല്ലാവരും പഠിക്കേണ്ട ഒരു പുസ്തകമാണ്. അപ്പൊ നമ്മുടെ ആരെങ്കിലും റിലേഷൻ, ഇപ്പൊ ആരെങ്കിലും വീട്ടിലൊരു ഹൗസ് വാമിംഗ് നടന്നു, നമ്മുടെ റിലേഷൻ ആരാണ് നടക്കുമ്പോൾ നമ്മൾ ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ പൈസയോ കൊണ്ട് കൊടുക്കുന്നതിന് പകരം ഒരു ഭഗവത്ഗീത അവർക്ക് സമ്മാനമായിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. എപ്പോഴെങ്കിലും അവർ ഭഗവത്ഗീത ബുക്ക് എടുത്തൊന്ന് വായിച്ചു നോക്കാം അല്ലെ? ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിച്ചേക്കാം. ഒരു ചാൻസ് ഇല്ലേ? ആ ഒരു ചാൻസ് നമ്മൾ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു ഭക്തിയുത സേവനമാണ്. അതാണ് നമ്മൾക്ക് അവർ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. ഇത് ഒന്നും അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിലാണ് ഇരിക്കുന്നത്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ നല്ലൊരു ജോലിയുണ്ട്, നമ്മൾ സാമ്പത്തികമായി നല്ല മെച്ചപ്പെട്ട സ്ഥിതിയിൽ ഇരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു അമ്പലത്തിന് വേണ്ടിയിട്ട് ഒരു ഇസ്കോൺ, ഇപ്പൊ നിങ്ങൾ ഇസ്കോൺ ത്രൂ പഠിക്കുന്ന കാരണം കൊണ്ട് ഇസ്കോൺ നമ്മൾ പഠിക്കുന്ന അമ്പലത്തിന് വേണ്ടിയിട്ട് ഒരു ഡൊണേഷൻ, ഒരു ചെറിയ ഡൊണേഷൻ, ഒരു 500 രൂപ അല്ലെങ്കിൽ 100 രൂപയെ 100 രൂപ നമ്മൾക്ക് സാധിക്കുന്നത് നമ്മൾ ആ ഒരു അമ്പലത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ്. അതൊരു വൈഷ്ണവ സേവയാണ് അല്ലെ? ഭഗവാന് വേണ്ടി സമർപ്പിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സഹായം ചെയ്യുന്ന മാതിരിയാണ് അതുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്നു. ഇതൊക്കെയാണ് പ്രവർത്തനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ, അപ്പൊ അങ്ങനെ പ്രവർത്തിക്കുന്ന ആൾക്കാരെ ഭഗവാൻ എന്ത് ചെയ്യും? അവർക്ക് ഭക്തി കൊടുക്കും എന്നാണ്. പിന്നെ അവർ സാധനാഭക്തിയിലെത്തും. അത് കഴിഞ്ഞ് അവരെവിടേക്ക് എത്തും? പൂർണ്ണമായും ഭഗവാനെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആര് കൊണ്ടുവരും? ഭഗവാൻ കൊണ്ടുവരും. അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ അവർക്ക് കൊടുക്കും. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള അവസരങ്ങൾ ആരെന്നെ കൊടുക്കുക? ഭഗവാൻ കൊടുക്കും. അപ്പൊ ഇത് നിഷ്കാമ കർമ്മയോഗയാണ് കേട്ടോ. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സൗമനസ്യം ഉണ്ടാവണം. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിന് ഈ ചെലവാക്കാവുന്നതാണ്. അതാണ് നമ്മൾക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ ഒരു ചെറിയ പങ്ക് ഈ ഇങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ഭക്തി സേവനം ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പൊ ഭഗവാൻ തന്നെ അവർക്ക് അതിനുള്ള അവസരം കൊണ്ടുവന്ന് ഇതുമാതിരി ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഭാഗ്യമോ അവർക്കും ഭക്തിയിൽ മുന്നേറുന്നുള്ള ഒരു ആഗ്രഹമോ ഒക്കെ അവരെ ഉള്ളിൽ കൊണ്ടുവന്ന് അവരെ എവിടേക്ക് എത്തിക്കും? പരിപൂർണതയിൽ എത്തിക്കാനായിട്ട് സഹായിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ അനന്യഭക്തി, രണ്ടാമത്തെ സാധനാഭക്തി, മൂന്നാമത്തെ എന്താണ്? നിഷ്കാമ കർമ്മം അല്ലെ? അതല്ലേ പറഞ്ഞത്? നിഷ്കാമ കർമ്മയോഗ എന്നുള്ളതാണ്. ഇനി അടുത്തത് സകാമകർമ്മമാണ്. സകാമകർമ്മമാണ് നമ്മൾ ഇപ്പൊ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളെയാണ് സകാമകർമ്മങ്ങൾ അല്ലെങ്കിൽ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതൈതദ അപ്യശക്തോസി കർത്തും അദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരുവാൻ ശ്രമിക്കുക. അപ്പൊ ഇതും ഇനിയിപ്പോ എനിക്ക് ഭഗവാന് വേണ്ടിയിട്ടൊന്നും ചെയ്യാനൊന്നും സാധിക്കൊന്നുമില്ല. എന്റെ സാഹചര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. എനിക്ക് എന്റെ കയ്യിൽ അതിനുള്ള പൈസ ഇല്ല, അതുപോലത്തെ സേവനം ചെയ്യാനുള്ള എന്റെ ചുറ്റുമുള്ള ആൾക്കാരൊന്നും അങ്ങനെയല്ല. എനിക്ക് അതിനെ സാധിക്കില്ല എന്ന് കരുതുന്ന ആൾക്കാരാണ് നിൽക്കൂ. അപ്പൊ എന്ത് ചെയ്യണം? എല്ലാ കർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഡ്യൂട്ടി ആണെന്നുള്ള ലെവലിൽ നമ്മൾ കർമ്മം ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഫലം ഇച്ഛിക്കാതിരിക്കുക എന്നർത്ഥം. അതായത് ഇതെല്ലാം എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഇതിപ്പോ ഞാനൊരു ടീച്ചറാണെങ്കിൽ ഇത് ഞാനൊരു ടീച്ചറാണ്, ഇത് എന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ കുട്ടികളെയൊക്കെ നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് അത് മാസം കിട്ടുന്ന സാലറിയുടെ കണക്ക് നോക്കാണ്ട് ആ കുട്ടികളെ വേണ്ടിയുള്ള ഒരു സേവനമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ടീച്ചിങ് ജോബ് എന്നുള്ള ലെവലിൽ അതിന് ചെയ്യാൻ ശ്രമിക്കുക. ഒരു വീട്ടമ്മയാണെങ്കിൽ എന്റെ വീട്ടിലത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഉള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കി കൊടുക്കണം, അതെന്റെ കടമയാണ്. തിരിച്ച് നമ്മളൊന്നും പ്രതീക്ഷിക്കരുത് അതിൽ നിന്ന്. ഇത് എന്റെ കടമയാണ്. മറ്റാരെങ്കിലും വന്ന് സഹായിക്കുന്നുണ്ടോന്ന്, എന്റെ മോൾ അവിടെയുണ്ട്, എന്റെ മോള് വന്നിട്ട് എന്നെ സഹായിച്ചില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നു. അങ്ങനത്തെ രീതിയിലല്ല. ഇത് എനിക്ക് ഭഗവാൻ തന്നിട്ടുള്ള ഒരു കടമയാണ്, ഞാൻ അത് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ അതിനെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ.
നേരിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ബന്ധുക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. അതാണ് ഇപ്പൊ ഈ ഹരേകൃഷ്ണ മന്ത്രം. അപ്പൊ ആരോ ഒരു മാതാജി ആദ്യത്തെ ക്ലാസ്സിൽ നമ്മളോട് പറഞ്ഞു അല്ലെ, എന്റെ ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്താണ് എനിക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അവർ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം വരും എന്ന് പറഞ്ഞു. ആരാണെന്ന് ഓർമ്മയില്ല, ഈ ക്ലാസ്സിൽ തന്നെയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നമ്മൾക്കും നമ്മുടെ ഫാമിലി ഉണ്ട് അല്ലെ. അപ്പൊ പലരും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഈ ക്ലാസ്സിൽ ആൾക്കാരുണ്ടാവും. തന്നെ ഈ ഹരേകൃഷ്ണ ഈ മാല ജപിക്കുന്നത് പലർക്കും പല വീടുകളിലും അവർ സമ്മതിക്കില്ല. എന്താ ഇപ്പൊ തന്നെ സന്യാസിയാവാൻ പോവുകയാണോ എന്ന് ചോദിക്കും. ഹരേ കൃഷ്ണ. അങ്ങനെ പലർക്കും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ബന്ധുക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. അങ്ങനെ പല വിഘ്നങ്ങളും നേരിടാം. അത് ഈ വക വിഷമഘട്ടങ്ങളിൽ ഒരാൾ ചെയ്യേണ്ടത് തന്റെ പ്രവൃത്തികളുടെ സകല ഫലങ്ങളെയും ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത് എങ്ങനെയാണ് നമ്മൾക്ക് മാറ്റാൻ പറ്റുക? ഇപ്പൊ നമ്മുടെ വീട്ടിൽ ആരും സമ്മതിക്കുന്നില്ല, നമ്മൾക്ക് ഹരേകൃഷ്ണ മാത്രം ജപിക്കാനുള്ള അനുവാദമില്ല. അങ്ങനത്തെ ഇത് വരുമ്പോൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ കർമ്മങ്ങളും ഇപ്പൊ നമ്മള് പുറത്ത് പോയി ജോലി ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിന് വേണ്ടിയിട്ടോ ഏതെങ്കിലും വൃദ്ധാശ്രമങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ നമ്മൾ ഡൊണേഷൻ ഒക്കെ കൊടുക്കില്ലേ, അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഇതിനേക്കാളും നല്ലത് ശരിക്കും പറഞ്ഞാൽ വൈഷ്ണവർക്ക് വേണ്ടി ദാനം ചെയ്യുന്നതാണ്. പക്ഷെ അതിനുള്ള അനുവാദം വീട്ടിലില്ലെങ്കിൽ, അതിനുവേണ്ടി വീട്ടുകാർ സമ്മതിക്കുന്നില്ലെങ്കിൽ ഇത് ആദ്യത്തെ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് മറ്റുള്ളവർക്ക് വേണ്ടി. അല്ലെങ്കിൽ എന്താണ്, ഒരു ടീച്ചറാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുട്ടികൾക്ക് വന്നു കഴിഞ്ഞിട്ട് പണമില്ലാത്ത കുട്ടികൾക്ക് ട്യൂഷനായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലെ. അവരിങ്ങനെ പൈസ വാങ്ങണ്ട, അതൊരു സേവനമായിട്ട് ചെയ്യാം. അപ്പൊ ഇങ്ങനെ തന്റെ പ്രവൃത്തികളുടെ സകല ഫലങ്ങളെയും ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇതെന്താ പറയുന്നത്? സകാമ കർമ്മം. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗം ത്യാഗാശാന്തിരനന്തരം. നിനക്കത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഇതും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താ ചെയ്യാൻ പറയണത്? എല്ലാ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച് പോയിട്ട് വിരക്തിയിൽ പോയിരുന്നു ഭഗവാനെ ധ്യാനിക്കുക. അതായത് ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമായ ധ്യാനം. അപ്പൊ ധ്യാനം ചെയ്യുക. പുസ്തകങ്ങൾ ആദ്യം തന്നെ ഭഗവത്ഗീത ഭാഗവതമൊക്കെ ഇരുന്ന് ഫുള്ളായി പഠിക്കാൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? ധ്യാനിക്കുക. ഭഗവാനെ ഇരുന്ന് ധ്യാനിക്കുക. അതായത് എനിക്ക് മക്കളും വേണ്ട, ഭാര്യയും വേണ്ട, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്നാൽ ത്യാഗത്താൽ മനഃശാന്തി. അതായത് കർമ്മഫലങ്ങളെ പക്ഷെ ഇതിനേക്കാളും നല്ലത് ഏതാണ്? കർമ്മഫലങ്ങളെ ത്യജിക്കലാണ്. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. പക്ഷെ ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ നമ്മൾക്ക് ഇത് എളുപ്പമുള്ള കാര്യമാണോ ഈ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നത്? അത്ര എളുപ്പമല്ല അല്ലെ. സമുത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളാണുള്ളത്. ക്രമികമായ വളർച്ച കൊണ്ടുള്ള മാർഗം, കർമ്മഫലത്യാഗം, ജ്ഞാനം, ധ്യാനം, പരമാത്മജ്ഞാനം, ഭഗവത് സാക്ഷാത്കാരം. അതായത് ക്രമികമായ വളർച്ച കൊണ്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യുന്നു? നമ്മൾ കർമ്മങ്ങളെല്ലാം ത്യജിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഏതെങ്കിലും ഓർഫനേജിലോ അങ്ങനെയൊക്കെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഭഗവാന്റെ ഈ ഭഗവത്ഗീത അങ്ങനെയൊക്കെ ജ്ഞാനം ആർജിക്കാൻ ശ്രമിക്കുന്നു. പിന്നെ ധ്യാനം, അത് മെഡിറ്റേഷൻ പോലെ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവസാനത്തെ സ്റ്റേജ് ആ സമാധി ലെവലെത്തുമ്പോൾ നമ്മൾക്കുള്ളിൽ ആരെയാണ് കാണാൻ പറ്റുക? ചതുർബാഹു രൂപത്തിലുള്ള പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ കാണാൻ പറ്റും. പരമാത്മ ജ്ഞാനം കിട്ടും. അതിൽ നിന്നാണ് നമ്മൾ ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് വരുന്നത്. പക്ഷെ നേരിട്ടുള്ള മാർഗം എന്താണ്? കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തി സേവനം. പടിപടിയായി നീങ്ങുന്ന ഈ വഴിയോ പെട്ടെന്ന് എത്തിക്കുന്ന നേരിട്ടുള്ള വഴിയോ സ്വീകരിക്കാം. അപ്പൊ ഇതിൽ നമ്മൾ ആദ്യം തന്നെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുമ്പോൾ ഭഗവാൻ എന്താ പറഞ്ഞിട്ടുള്ളത്? ദദാമി ബുദ്ധിയോഗം തം. നമ്മൾക്ക് ആ ബുദ്ധി തരും. എന്തിനുള്ളത്? ഭഗവാനിലേക്ക് എത്താനുള്ള ജ്ഞാനം. നമ്മളുടെ മനസ്സിൽ നിന്നുള്ള അജ്ഞാനങ്ങളൊക്കെ നീക്കി ജ്ഞാനം തരും. 10ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചതാണ് അല്ലെ, ചതുർശ്ലോകിയില് പഠിച്ചതാണ്. അപ്പൊ അതാണ്. അപ്പൊ ഏറ്റവും നല്ല മാർഗം ഏതാണ്? എളുപ്പത്തിൽ എത്താൻ, ഭഗവാന്റെ അടുത്ത് എത്താനുള്ള മാർഗം ഏതാണ്? കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തി സേവനം. അത് നേരിട്ടുള്ള മാർഗം. ഇനി അടുത്ത ഒരു 7-8 ശ്ലോകങ്ങളാണുള്ളത്. ഈ ശ്ലോകങ്ങളൊക്കെ ഭഗവാന് എങ്ങനെയാണ് ഇഷ്ടമുള്ളത് എന്നുള്ളതാണ്. ആരെയാണ് ഭഗവാൻ ഇഷ്ടം എന്നാണ് പറയുന്നത് കേട്ടോ. കൃഷ്ണൻ ഒരുവനെ സ്നേഹിക്കാൻ കാരണമാകുന്ന ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഏറ്റവും ഉയർന്നത് മുതൽ താഴ്ന്നത് വരെ. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച നിർമ്മമോ നിരഹങ്കാരഃ സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപ്പിതമനോ ബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവുമില്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാസംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ഇവിടെ എന്താ പറയുന്നത്?
ആദ്യത്തെ പോയിന്റ് എന്താ പറയാ, മാത്സര്യം കൂടാതെ, അതായത് മറ്റുള്ളവരെക്കാളും മേലെ പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ലേ അവർക്ക് ആദ്യം. അതായത് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ടല്ല നമ്മുടെ ലൈഫ്. വിദ്യാഹങ്കാരം ഇല്ലാതെ മിഥ്യാഹങ്കാരം ഉണ്ടാവുക. പിന്നെ എന്താണ്, സർവ്വ ജീവസത്തകൾക്ക് സുഹൃത്തായിരിക്കണം. എല്ലാവരും എന്തായിട്ട് കാണുന്നത്, ആ ശ്ലോകം ഏതാണ്, എല്ലാവരും ഒരേപോലെ കാണാൻ പറ്റുന്നുള്ള ശ്ലോകം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവാച്ച പാകേച്ച പണ്ഡിത സമദർശിനക. അവരെന്താണ്, ഒരു നായയായാലും ശരി, ഒരു ബ്രാഹ്മണനായാലും ശരി, എന്ത് രൂപത്തിൽ ആനയായാലും ശരി, എല്ലാവരെയും എന്താണ് ഒരേ കണ്ണുകളോടെ കാണാനായിട്ട് സാധിക്കുന്നു. അപ്പൊ എല്ലാവരും ഒരേപോലെ കാണാൻ സാധിക്കുമ്പോ എന്താണ്, എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ് അല്ലേ? അല്ലേ? കാരണം നമ്മൾക്ക് എപ്പോഴാണ് അവർക്ക് നമ്മൾ ഇഷ്ടമെല്ലാം തോന്നുമ്പോഴാണ് നമ്മൾക്ക് ഒരാളോട് വെറുപ്പ് തോന്നുന്നത്, ദേഷ്യം തോന്നുന്നത് ഒക്കെ അല്ലേ? പക്ഷെ എല്ലാവരും നമ്മൾ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോഴോ അവർക്ക് നമ്മളെ ഇഷ്ടമായിരിക്കും. അപ്പൊ എല്ലാ ജീവസത്തകളും സുഹൃത്തായിരിക്കും. ഇനി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരം, ഒന്നിലും നമ്മൾക്ക് അവകാശബോധം ഇല്ല, മിഥ്യാഹങ്കാരം ഇല്ല. എന്താ കാരണം? എല്ലാവരുടെയാണ് എല്ലാം ഭഗവാന്റെയാണ്, നമ്മൾക്ക് അറിയാം. അതുകൊണ്ട് ഒന്നിലും അവകാശബോധവും ഇല്ല, മിഥ്യാഹങ്കാരവും ഇല്ല. സുഖ ദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട്, അതുപോലെ തന്നെ നമ്മൾക്കറിയാം ഒരു സുഖം, നമ്മൾക്ക് ഒരുപാട് കർമ്മഫലങ്ങൾ നമ്മൾക്കുണ്ട്, അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്തായാലും നമ്മൾ സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവും, അത് മാറ്റാൻ പറ്റില്ല അല്ലേ? നമ്മൾക്ക് സുഖങ്ങളെ നമ്മൾ പ്ലാൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, പക്ഷെ ദുഃഖങ്ങളോ അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മൾക്ക് വരും അല്ലേ? അപ്പൊ അതുകൊണ്ട് സുഖ ദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട്, ദുഃഖം വരുമ്പോൾ അവൻ എന്താ വിചാരിക്കുന്നത്, നമ്മൾക്ക് ഇതിനേക്കാളും വലിയ ദുഃഖം വരേണ്ടതാണ്, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഇത്രയും കുറവ് ദുഃഖങ്ങൾ തരുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. നമ്മൾ ഏതോ ചെയ്ത തെറ്റുകൾക്കൊക്കെ ഉള്ള ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. പക്ഷെ ശരിക്കും നമ്മൾ അനുഭവിക്കേണ്ടത് ഇത്രയും നല്ല, ഭഗവാൻ അത്രയും കാരുണ്യമുള്ളതുകൊണ്ടാണ് ഇത്രയും കുറച്ച് നമുക്ക് തരുന്നത് എന്നുള്ള രീതിയിലാണ്. സുഖം വരുമ്പോഴോ എന്ത് ഭഗവാൻ ഇത്രയും ഞാൻ തെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ കിടക്കുന്നത്, എന്നിട്ട് പോലും ഭഗവാൻ എനിക്ക് ഇത്രയും സുഖങ്ങൾ തരുന്നുണ്ട്, ഭഗവാന്റെ ഒരു കാരുണ്യം എന്നുള്ള രീതിയിലാണ് അതിനെയും കാണുന്നത്. അതാണ് സുഖ ദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാസംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച്. അപ്പൊ എപ്പോഴും അവരുടെ മനസ്സാരുടെ ഉള്ളിലാണ് ഉണ്ടാവുക, ഭഗവാന് സമർപ്പിച്ചത് ദൃഢനിശ്ചയത്തോടെ ഭക്തി സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ഇതെന്ന് പറയുന്നത് നമ്മളൊന്നും ആ ലെവലിൽ എത്തിയിട്ടില്ല. നമ്മുടെ ഇവിടെ പല ആചാര്യന്മാരുണ്ടായിരുന്നു അല്ലെ, മാത്വാചാര്യരുണ്ടായിരുന്നു, സനാതന ഗോസ്വാമി ഉണ്ടായിരുന്നു, ഇവരെല്ലാവരും അത്രയും ശുദ്ധഭക്തന്മാരായിരുന്നത്. അപ്പൊ ആ ലെവലുള്ള ആൾക്കാരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ് ഹരിദാസ് ഠാക്കൂർ. അവരെല്ലാവരും ആ ലെവലുള്ള ആൾക്കാരായിരുന്നു. ഭക്തനെ ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നായിരിക്കും അയാൾ ഓർക്കുന്നത്. കണ്ടോ, ദുഃഖമോ സങ്കടങ്ങളോ ഒക്കെ വരുമ്പോ എന്താ വിചാരിക്കുക, ഭഗവാൻ എന്നോട് കരുണ കാണിക്കുകയാണ്, ഞാൻ ചെയ്തു പോയ തെറ്റുകൾ ഓർക്കുമ്പോൾ ഇതിനേക്കാൾ എത്രയധികം ക്ലേശങ്ങളാണ് എനിക്ക് നേരിടേണ്ടത്, ഭഗവത് കാരുണ്യത്താൽ എനിക്ക് കിട്ടിയ ശിക്ഷ എത്രയോ തുച്ഛമാണ്, കിട്ടേണ്ടുന്ന എല്ലാ ശിക്ഷയും എനിക്ക് കിട്ടാത്തത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ്. അങ്ങനെയാണ് അവർ കാണുന്നത് അതിനെ എന്നുള്ളതാണ് പറയുന്നത്. യെസ് മാനു, അതുപോലെ നമ്മളും പ്രാക്ടീസ് ചെയ്യണം. കാരണം നമ്മൾക്കും ദുഃഖം വരുമ്പോൾ നമ്മൾക്ക് എന്താണ്, ഇതിനേക്കാളും കൂടുതൽ നമ്മൾ അർഹിക്കുന്നുണ്ട്, പക്ഷെ ഭഗവാൻ അത് കുറച്ച് തരികയാണെന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവുമ്പോൾ നമ്മൾക്ക് അതിനെ സമചിത്തതയോട് കൂടിയിട്ട് നേരിടാനായിട്ട് സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്താണ് നമ്മൾക്ക് വരിക, ബാക്കി എല്ലാവരും അത്രയും നന്നായിട്ടായിരിക്കണം, എനിക്ക് മാത്രം എനിക്ക് ഭഗവാൻ ഇഷ്ടമല്ല, അത് എന്താണോ ഇത്ര ദേഷ്യം ഭഗവാൻ എന്നോട്, ആ രീതിയിലാണ് നമ്മൾ കാണുക. പക്ഷെ അങ്ങനെയല്ല, ഭഗവാൻ ആരോടും ദേഷ്യമില്ല, ഭഗവാൻ ആരോടും പക്ഷപാതമില്ല, ഭഗവാൻ എല്ലാവരോടും ഒരുപോലെ സ്നേഹമാണുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ദുഃഖം വരുമ്പോ എന്താണ്, നമ്മൾക്ക് ഇതിനേക്കാളും വലിയ ദുഃഖങ്ങൾ വരേണ്ടതൊക്കെയാണ് മാറ്റിയിട്ട് കുറച്ച് കുറച്ച് ദുഃഖമായിട്ട് നമുക്ക് തരണത്. കാരണം നമ്മൾക്ക് എന്തായാലും അത് അനുഭവിക്കണം, നമ്മുടെ കർമ്മഫലം നമുക്ക് അനുഭവിക്കാണ്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് യസ്മാ നോദിജതേ ലോകോ ലോകാന്നോദിജതേ കർഷാമർഷഭയോദ്യോഗ്യർ മുക്തോയ സച പ്രിയക. ആരാളാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്തത്, ആരാണോ ഏതോ ഒരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തവൻ ഇരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ആരാലാണോ എനിക്ക് ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, അതായത് ഇങ്ങനത്തെ ആൾക്കാരെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ നോക്കില്ല, അവർ ഒതുങ്ങി നിൽക്കും, എന്തോ അവർ ചെയ്തിട്ട് പോയിക്കോട്ടെ, അവർക്ക് ശരിയായ അറിവില്ലാത്തത് കൊണ്ട്, അവർക്ക് ഭഗവത് ഭക്തി ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആരെയും നന്നാക്കാൻ, അതായത് നന്നാക്കേണ്ടതെന്നല്ല, കൃഷ്ണാബോധം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. പക്ഷേ ഒരു ലെവലും ഇല്ലാത്ത ആൾക്കാരെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാണ്ടിരിക്കുകയാണ് നല്ലത്. നമ്മൾക്ക് നേരെയാക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നമ്മൾ ഇടപെടരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന് വിട്ടുകൊടുക്കുക, അവർക്ക് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുക, അതാണ് നമ്മൾക്ക് ചെയ്യാനുള്ളൂ. അപ്പൊ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ഇനി ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്. ഇനി പോട്ടെ, നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല,
രാവിലെ ഒരാൾ വന്നു കഴിഞ്ഞിട്ട് നമ്മളെ അങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റിലേഷൻ ആരെങ്കിലും ആവട്ടെ വന്ന് നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. നമ്മൾ യഥാർത്ഥത്തിൽ യാതൊന്നും ചെയ്തിട്ടില്ല. അവരുടെ തെറ്റിദ്ധാരണയായിരിക്കാം. അവർ വന്ന് നമ്മളെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മൾ എന്താ ചെയ്യുക സാധാരണ? ഹരേ കൃഷ്ണ. തിരിച്ചവരെ വഴക്ക് പറയും. തിരിച്ച് സംസാരിക്കും. തിരിക്കും അവരെക്കാളും ഉറക്കം നമ്മൾ സംസാരിക്കും. കാരണം നമ്മളൊന്നും ചെയ്തിട്ടില്ല. വെറുതെ ആവശ്യമില്ലാണ്ട് വന്നിട്ട് നമ്മൾ വിളിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും അല്ലേ? പക്ഷെ ഇവരെന്താ ചെയ്യുന്നത്? ഇവര് അസ്വസ്ഥനാകുന്നില്ല. അവരെന്താ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സന്ദർഭം നമ്മൾ ഇതിനു മുമ്പ് എപ്പോഴോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ സന്ദർഭം നമ്മൾക്ക് തിരിച്ചു വന്നിരിക്കുകയാണെന്നുള്ള ലെവലിലാണ് അവർ അതിനെ കാണുക. അവർക്ക് ബുദ്ധിയില്ല, അവർക്ക് ബോധമില്ല. നമ്മൾക്കും ബുദ്ധിയോ ബോധമോ ഇല്ലാത്ത ഒരു സമയത്ത് ഇപ്പൊ എനിക്ക് ഭഗവാനെ അറിയാം, ഭഗവാന്റെ കരുണ അറിയാം. അപ്പൊ അതുകൊണ്ട് എനിക്കറിയാം ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല. എന്റെ ഈ ശരീരത്തെ മാത്രമാണ് ബാധിക്കുന്നത്. അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുന്ന അന്തരംഗ മാതാജി എന്ന് പറയുന്നത് എന്റെ ഉള്ളിൽ ആത്മാവാണ്. ഞാൻ ഇതിന്റെ പുറത്തുള്ള ഈ ശരീരം എന്ന് പറയുന്നത് ഞാനല്ല, അല്ലേ? അപ്പൊ അവര് വിളിച്ചു പറയുന്ന ഈ വാക്കുകൾ മുഴുവൻ എന്തിനെയാണ് ബാധിക്കുന്നത്? അവരറിയുന്ന അന്തരംഗ എന്ന് പറയുന്നത് എന്റെ ഈ ശരീരമാണ്. ഈ ശരീരത്തിനോടാണ് അവര് ബഹളം വെക്കുന്നത്, എന്റെ ആത്മാവിനോടല്ല. മനസ്സിലാവുണ്ട്? ആ ഒരു റിയലൈസേഷനാണ് ഇവർക്ക് വരുന്നത്, ശുദ്ധ ഭക്തിയുള്ള ആൾക്കാർക്ക്. അതുകൊണ്ട് തന്നെ അവര് ചിരിച്ചിട്ട് പോവും. എന്തോ പറഞ്ഞിട്ട് പോട്ടെ, അവര് എനർജി നഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നുവോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏറ്റവും ആദ്യം എന്താണ് പ്രിയപ്പെട്ടവന്റെ കാര്യം പറഞ്ഞത്? എന്താ പറഞ്ഞത്? മാത്സര്യം കൂടാതെ സർവ്വചിത്തകൾക്ക് സുഹൃത്തായിട്ട് അവകാശബോധം മിഥ്യാഹങ്കാരം ഇല്ലാണ്ടിരിക്കണം. ഇവിടെ എന്താ പറയുന്നത്? ആർക്കും ബുദ്ധിമുട്ട് കൊടുക്കുന്നില്ല. വേറൊരു ആളാലും അവർ അസ്വസ്ഥനാവുന്നുമില്ല. സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ആള് ഭഗവാന് പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നത്. നീ മൂന്നാമത്തെ എന്താ പറയുന്നത്? അനപേക്ഷാശുചിർദക്ഷ ഉദാസീനോ ഗതവ്യതഃ സർവാരംഭ പരിത്യാഗേയോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠാവ്യത എന്നിവയെ ഇല്ലാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇവർക്ക് വല്ല ഉത്കണ്ഠയുണ്ടോ? ഇല്ല. കാരണം എന്താണ്? അവർക്കറിയാം എന്താണ്? എല്ലാം ഭഗവാന്റെ പ്ലാനാണ്. നമ്മൾ എത്ര ഉത്കണ്ഠ എടുത്തു കഴിഞ്ഞാലും ഉത്കണ്ഠ എടുത്തില്ലെങ്കിലും നടക്കാനുള്ളത് നടക്കും. അപ്പൊ നമ്മൾ വെറുതെ ടെൻഷൻ എടുത്ത് നമ്മൾക്ക് സ്ട്രെസ് വരുത്തണോ? വേണ്ട. അവരെപ്പോഴും സന്തോഷമായിട്ടും ശാന്തമായിട്ടുമാണ് ഇരിക്കുക. എല്ലാത്തിനെയും അവർ സമുചിതയോടെ നേരിടും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നമുക്ക് ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് ആ വേശ്യ സ്ത്രീ വന്നു കഴിഞ്ഞിട്ട് ഹരിദാസ് ഠാക്കൂറിന് ടെൻഷൻ വന്നോ? ഇല്ല. എന്താ ചെയ്തത്? ആ മന്ത്രം ജപിച്ച് അവരെ ശുദ്ധഭക്തിയാക്കിയിട്ട് മാറ്റുകയാണ് ചെയ്തത്. അവരുടെ പേരെന്താണ്? ലക്ഷഹീര എന്നാണ് കേട്ടോ. ആ വേശ്യ സ്ത്രീയുടെ പേര്. ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്ത് വന്ന സ്ത്രീയുടെ പേരാണ് ലക്ഷഹീര എന്നാണ്. കാരണം ആ ഒരു ലെവലിലാണ് അവരെ മാറ്റിയത്. ആര്? ഹരിദാസ് ഠാക്കൂർ. ഹീര എന്ന് പറഞ്ഞ എന്താണ്? രത്നം. ഹീര എന്ന് പറഞ്ഞ രത്നമാണ്. ലക്ഷഹീര. അപ്പൊ അത്രയും രത്നത്തിന്, അതായത് ഓരോ ഹരികൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കുന്നതും ഓരോ രത്നത്തിന് തുല്യമാണ് എന്നുള്ളതാണ് പറയുന്നത്. ശരിക്കും അത്രയും വലിയ കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ നീക്കിയിട്ട് ഒരു രത്നം കൊണ്ട് നമ്മൾക്ക് ഒരു 100 കോടി രൂപയുടെ രത്നം നമ്മൾ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ നാമത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ? ഇല്ല, അല്ലെ? കാരണം ആ ഒരു പൈസയുടെ ബലത്തിൽ നമുക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. പക്ഷെ ഏതിന്റെ ബലത്തിലാണ് നമുക്ക് എത്താൻ പറ്റുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന്റെ ബലത്തിലാണ് നമ്മുടെ മനസ്സ് ശുദ്ധിയായി തരുന്നത്. അപ്പോൾ ഓരോ മന്ത്രം ജപിക്കുന്നതും ഓരോ രത്നത്തിനേക്കാളും പ്രശസ്തമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം എന്തെന്ന് അറിയുന്നത് കൊണ്ടും പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടും ഭക്തൻ നിപുണനായിരിക്കും എന്നുള്ളതാണ്. ഇനി യോന ഹൃഷ്യതി ന ദ്വേഷി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭപരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. പ്രഹ്ലാദ മഹാരാജനെയാണ് ഇവിടെ എക്സാമ്പിൾ ആയിട്ട് കാണിക്കുന്നത്. നോക്കൂ. പ്രഹ്ലാദ മഹാരാജ് ജനിച്ചപ്പോ തൊട്ട് അനുഭവിക്കാൻ തുടങ്ങിയതാണ്, അല്ലെ? ആരാണ് അദ്ദേഹത്തെ ക്രൂശിച്ചിരുന്നത്? ആരാണ്? ഹരേ കൃഷ്ണ. പ്രഹ്ലാദ മഹാരാജനെ ബുദ്ധിമുട്ടിച്ചത് ആരാണ്? അദ്ദേഹത്തിന്റെ അച്ഛനായിട്ട് ഹിരണ്യകശിപു. ഹിരണ്യകശിപു അല്ലേ ബുദ്ധിമുട്ടിച്ചിരുന്നത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതയാനയുടെ മുമ്പിലാണ് ഇട്ട് കൊടുത്തത്. നോക്കൂ, ആന ചവിട്ടാൻ വരെയാണ് പ്രഹ്ലാദ മഹാരാജന്. എല്ലാത്തിനും
പിന്നെ അതുപോലെ തീയിലേക്ക് ഹോളികയുടെ അവരുടെ സിസ്റ്ററുടെ മടിയിൽ വെച്ചിട്ടാണ് തീയിലേക്ക് ഇരുത്തണത്. കാരണം ഹോളികയ്ക്ക് ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ടാവും തീയിൽ മരിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് ഹോളിക മരിക്കില്ല എന്നുള്ള ഉറപ്പോട് കൂടിയിട്ട് മകനെ മടിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് തീയിൽ ഇരുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഹോളിക മരിക്കും, പ്രഹ്ലാദനൊന്നും ആവില്ല. അതാണ് ഏത് നമ്മൾക്ക് വരം ലഭിച്ചു കഴിഞ്ഞാലും ആ വരങ്ങൾക്ക് മേലെയാണ് ആര്? ഭഗവാൻ. ഭഗവാന്റെ ഭക്തിയാണ് നമ്മളെ എല്ലാത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. അപ്പൊ ആര് നമ്മളെ ദ്രോഹിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഭഗവാന്റെ ഭക്തനാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളുടെ കൂടെ ഉണ്ടാവും. ആ ഒരു വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം. ഇപ്പൊ ഇവിടെ നോക്കൂ, പ്രഹ്ലാദൻ അത്രയും അച്ഛനെ ഉപദ്രവിച്ചു കഴിഞ്ഞിട്ടും ഒരു തവണ പോലും അച്ഛനോട് എതിർത്ത് സംസാരിച്ചിട്ടില്ല പ്രഹ്ലാദ്. എപ്പോഴും നാരായണ നാരായണ നാരായണ. അച്ഛനോട് പറയാറ് നാരായണൻ ജപിക്കൂ എന്നുള്ളതാണ്. പക്ഷെ അച്ഛൻ എന്താ പറയുന്നത്? എല്ലാവരും ഹിരണ്യകശിപു ജപിക്കണം എന്നുള്ളതാണ് അച്ഛന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നത്, അല്ലെ? അപ്പൊ അതാണ്. അപ്പൊ എത്ര ദുഃഖം വന്നു കഴിഞ്ഞാലും അതിൽ ദുഃഖിച്ചിട്ടില്ല. എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നോ പ്രഹ്ലാദന്? ഇല്ല. ഇപ്പൊ ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞിട്ട് പ്രഹ്ലാദനോട് ചോദിക്കേണ്ട ഭഗവാൻ എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട, അങ്ങയുടെ ആ തൃപ്പാദങ്ങൾ മതി എന്നാണ് പ്രഹ്ലാദൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഒരു ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ് എന്നാണ് പറയുന്നത്. ശുഭങ്ങളും അശുഭങ്ങളും പാപപങ്കലങ്ങളുമായ പ്രവർത്തനങ്ങൾക്ക് അതീതനാണ് ഭക്തൻ. ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാണ് അയാൾ. തന്റെ ഭക്തിയുടെ സേവനം നിറവേറ്റുന്നതിൽ യാതൊന്നും തടസ്സമല്ല തന്നെ. അങ്ങനെയുള്ള ഭക്തനോടത്രേ കൃഷ്ണന് ഏറ്റവും സ്നേഹം. ഇനിയോ, സമശസ്ത്രൗച മിത്രേച്ച തഥാമാനാപമാനയോഹോ ശീതോഷ്ണ സുഖദുഃഖേഷു സമസംഗാവിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതാസ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാന അപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്വങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് ആ സത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ എല്ലാ ശത്രുക്കളെയും മിത്രങ്ങളെയും ഒരുപോലെ കാണണം. കാരണം എന്താണ്? കാരണം എല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ്, അല്ലെ? പിന്നെ മാന അപമാനങ്ങൾ, അതായത് അപമാനം വരുമ്പോൾ നമ്മൾ എന്താണ് വിചാരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ആത്മാവിനെ ബാധിക്കുന്നില്ല, നമ്മുടെ ശരീരത്തെ ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ ശീതോഷ്ണങ്ങൾ, അപമാനം വരുന്നത് ആർക്കാണ്? നമ്മുടെ യശസ്, ശരീരത്തിനാണ്, അല്ലെ? ശീതോഷ്ണങ്ങൾ, അതുപോലെ സുഖദുഃഖങ്ങൾ, ഇതൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞു തന്നെയാണ്. ആദരവും അനാദരവ്, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധത്തിൽ കൈക്കൊള്ളണം. പിന്നെ എന്താണ് പറയുന്നത്? മെയിൻ ആയിട്ട് പറയുന്നത് എന്താണ്? ആ സത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും. അതായത് എപ്പോഴും ഒരു നല്ല കൂട്ടുകെട്ടിലായിരിക്കണം. ചീത്ത കൂട്ടുകെട്ടിൽ ഒരിക്കലും നമ്മൾ പോകരുത്. അതായത് ഭൗതികമായിട്ടുള്ള ആർത്തി കൂടുതൽ കൂടുതൽ വരുന്ന മരയുള്ള കൂട്ടിക്കെട്ട് ഒരിക്കലും നമ്മൾക്ക് ഉണ്ടാവരുത് എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞാൽ അടുത്തത് വേണം, അത് കഴിഞ്ഞാൽ അടുത്തത് വേണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ജനിപ്പിച്ചുകൊണ്ടിരിക്കുമല്ലോ. അങ്ങനത്തെ ഒരു സംഘത്തിൽ നിന്ന് നമ്മൾ എപ്പോഴും മാറി നിൽക്കണം എന്നാണ് പറയുന്നത്. ഇനി എന്താണ് മൗനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മിണ്ടാതിരിക്കുക എന്നതല്ല, അനാവശ്യമായിട്ട് സംസാരിക്കാതിരിക്കുക, മറ്റുള്ളവരെ ക്രിട്ടിസൈസ് ചെയ്യുക. എപ്പോഴും നമ്മളുടെ എന്താണ് മനുഷ്യർക്കുള്ള ഒരു പ്രത്യേക സ്വഭാവമാണ്. നമ്മൾ എപ്പോഴും ഒരു നല്ല ഗുണത്തിനേക്കാൾ ചീത്ത ഗുണത്തിനെ പ്രൊജക്ട് ചെയ്യാനാണ് ശ്രമിക്കുക. ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഒരാളാണെങ്കിലും പറയും അവര് പെട്ടെന്ന് ദേഷ്യം വരും. പക്ഷെ ആ ഒരു ദേഷ്യം വരുന്ന ഒരു സ്വഭാവം മാത്രമാണോ ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്? അല്ല, വേറെ എത്രയോ നല്ല ഗുണങ്ങൾ അവർക്ക് ഉണ്ടാവും. പക്ഷെ നമ്മൾ മുമ്പിൽ ഇത് നമ്മൾ കാണുക എന്താണ്? അയാൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അയാളുടെ അടുത്ത് പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ആ ലെവലാണ്. അത് നമ്മളുടെ ഒരു മനുഷ്യ സഹജമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. അതുണ്ടാവരുത്. മൗനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് മറ്റുള്ളവരെ ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കുക, ചോദ്യം ചെയ്യാതിരിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവം. എന്തിനു വേണ്ടി സംസാരിക്കണം? എപ്പോഴും ഭഗവാന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംസാരിക്കാൻ ശ്രമിക്കുക, ഭഗവാനെ കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് മൗനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ജ്ഞാനത്തിൽ ഉറച്ചവനാണ്, സദാ സംതൃപ്തനായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നാണ് പറയുന്നത്. സദ്ഗുണങ്ങളില്ലാത്ത ഒരാൾക്ക് വിശുദ്ധ ഭക്തനാവാനാവില്ല. കരാവ ഭക്തസ്യ കുതോ മഹത് ഗുണാഹ. ഭക്തൻ സദ്ഗുണ സമ്പന്നനാണ്. ഭക്തനല്ലാത്തവന് നല്ല ഗുണങ്ങളൊന്നുമില്ല. ഭക്തൻ എന്ന് അറിയപ്പെടണമെങ്കിൽ ഗുണങ്ങൾ വളർത്തിയെടുക്കണം. അതിനുവേണ്ടി ഒരാൾ കരുതിക്കൂട്ടി പ്രവർത്തിക്കേണ്ടതില്ല. ശ്രദ്ധിച്ചോളൂ കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്. ഇവിടെ എന്താ പറയണേ? ഭക്തൻ എന്നറിയപ്പെടണമെങ്കിൽ ഗുണങ്ങൾ, നമ്മൾക്ക് ഈ നല്ല ഗുണങ്ങളൊക്കെ വേണം. പക്ഷെ ആ നല്ല ഗുണങ്ങൾ നമ്മൾ വളർത്തിയെടുക്കണോ? അതും വേണ്ട. അതിന് കരുതിക്കൂട്ടി പ്രവർത്തിക്കേണ്ട എന്നാണ് പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായി സഹായിക്കും. നമ്മൾ എന്താ പറഞ്ഞത്? ഈ ക്ലാസ് തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞു, നിങ്ങൾ ഓരോ റൗണ്ട് ഹരകൃഷ്ണ മന്ത്രം ജപിക്കൂ, പതുക്കെ പതുക്കെ അത് കൂടി 4 റൗണ്ടിലേക്ക് എത്തിക്കൂ. അതോടുകൂടിയിട്ട് നമ്മുടെ ദേഷ്യം, അങ്ങനത്തെ എന്താ പറയാ, മറ്റുള്ളവരുള്ള വെറുപ്പ്, ഇതൊക്കെ തനിയെ കുറയാൻ തുടങ്ങും.
നിങ്ങൾ പലരും പറഞ്ഞു അല്ലെ ദേഷ്യം കുറഞ്ഞിട്ടുണ്ടെന്ന് ഇല്ലേ? ഹരേ കൃഷ്ണ. ആ പറഞ്ഞു. അതാണ്. അപ്പം അതിനു വേണ്ടി നിങ്ങൾ പ്രത്യേക എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഇല്ല. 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 അത് തനിയെ നമ്മൾക്ക് വരുന്നതാണ്. അതാണ് ഭക്തി സേവനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ചെല്ലുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഈ നല്ല ഗുണങ്ങളൊക്കെ നമ്മൾക്ക് വന്നോളും. അതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മൾ പണിയെടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് വിനയം തനിയെ വരും. നമ്മൾ വലിയ ആളല്ല എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ തനിയെ വളരാൻ തുടങ്ങും. മുമ്പ് കുറെ അഗ്രസീവായിട്ട് മറ്റുള്ളവരോട് സംസാരിച്ച് ഞാൻ വലിയ ആളാണെന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്ന ആൾക്കാർ പോലും ഈ കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാൽ ഹരേകൃഷ്ണമന്ത്രം ജപിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ തനിയെ എന്താവും മറ്റുള്ളവരോടൊക്കെ കുറച്ചും കൂടി നന്നായിട്ട്, ഒന്നുമില്ല ജോലിക്കാരോടൊക്കെ കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് പെരുമാറാനായിട്ട് സാധിക്കും. മുമ്പ് കുറച്ചും കൂടി അഗ്രസീവായിട്ടായിരിക്കും എന്തുകൊണ്ട് വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചീത്ത പറയുന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ ആലോചിക്കും, അവരുടെ ഗതികേട് കൊണ്ടാണ് നമ്മുടെ അടുത്ത് ഇങ്ങനെ വന്ന് ജോലി ചെയ്യുന്നത്, അവർക്കും അവരുടേതായിട്ടുള്ള കഷ്ടങ്ങൾ ഉണ്ടാവും എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിൽ വളരാൻ തുടങ്ങും. കുറച്ചും കൂടി നന്നായിട്ട് എല്ലാവരെയും ട്രീറ്റ് ചെയ്യാനും എല്ലാവരോടും നന്നായിട്ട് പെരുമാറാനും നമ്മൾ പഠിക്കും എന്നുള്ളതാണ്. ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിപാസതേ ശ്രദ്ധാനാമത് പരമ ഭക്താസ്തേ അതീവ മേ പ്രിയാഹ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമ ലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഏറ്റവും അവസാനം എന്താ പറയുന്നത്? ധർമ്മ്യാമൃതമിതം യഥോക്തം പരിപാസതേ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമ ലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ. അപ്പൊ എന്ത് വേണം? എന്ത് ചെയ്യാനാ പറയുന്നത്? ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് ഭഗവാനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകുന്ന ആൾക്ക് ഭഗവാന് ഏറ്റവും ഇഷ്ടമാണ്, ഏറ്റവും പ്രിയപ്പെട്ടവനാകുന്നു. അതെ, ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് വില്യമംഗലം ഠാക്കൂർ ആണോ? അല്ല, സൂർദാസ് ആണ് തോന്നുന്നു അല്ലെ. കണ്ണ് കാണില്ല സൂർദാസിന്. അപ്പൊ സൂർദാസിന്റെ അടുത്ത് എന്നിട്ട് പറയും, ഭഗവാൻ ഇങ്ങനെ കണ്ണ് കാണില്ലല്ലോ സൂർദാസിന്. അപ്പൊ ഭഗവാൻ എന്നിട്ട് പറയും ഞാനിങ്ങനെ ഓടിപ്പോവും, എന്നെ പിടിക്കാൻ പറ്റില്ല എന്നൊക്കെ സൂർദാസിനോട് പറയുന്ന നല്ല രസകരമായിട്ടുള്ള കുറെ പാസ്റ്റ് ടൈംസ് ഉണ്ട്. അപ്പൊ സൂർദാസ് പറയും, എന്തിനാണ്, എനിക്ക് അല്ലെങ്കിൽ കണ്ണ് കാണില്ലല്ലോ, ദൂരെ പോയാലും അടുത്ത് വന്നു കഴിഞ്ഞാലും എന്താണ് കൃഷ്ണ വ്യത്യാസമുള്ളത്? എന്റെ മനസ്സിൽ അങ്ങേ ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു, അങ്ങേക്ക് എന്റെ മനസ്സിൽ നിന്ന്, എന്റെ ഹൃദയത്തിൽ നിന്ന് അങ്ങേക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്ന അത്രയും ഭക്തിയാണ് സൂർദാസിന്. അതിനൊരു മറുപടി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത് ഭഗവാന്. ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു, ഇനി എവിടേക്ക് ഓടിയാൽ എന്താ കാര്യം, ഭഗവാനെ എന്റെ ഹൃദയത്തിൽ നിന്ന് അങ്ങേക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് പറയുന്ന അത്രയും ഒരു ഭക്തനായിരുന്നു സൂർദാസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഒരു വിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാത്തിടത്തോളം കാലം ഈ അവ്യക്തിഗത ഭാവം പ്രയോജനകരമാണ്. നിരപേക്ഷ സത്യത്തെ അവ്യക്തിഗതമായി സങ്കല്പിക്കുന്ന ഒരാൾ ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു ശുദ്ധഭക്തന്റെ സമീപ്യമില്ലെന്നിരിക്കെ ഇത് ആവശ്യമാണ്. എന്താ പറയുന്നത്? നമ്മളിപ്പോ ഒരു ഭക്തനെ ഇല്ല, അപ്പൊ നമ്മൾ പറഞ്ഞു, ഇപ്പൊ നമ്മളൊക്കെ സാധാരണ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ഭഗവത്ഗീത പഠിക്കുന്ന ആൾക്കാരാണ്, എനിക്കൊരു ഗുരുവില്ല, ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഭക്തി സേവനങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആരുമില്ല എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഈ അവ്യക്തഗത ഭാവം നല്ലതാണ്. എന്താണ്? എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഭഗവാനെ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ള ഭാവം നല്ലതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എന്താ ഉണ്ടാവുന്നത്? ഒരാൾ ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തെ ആത്മാവിനെ കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഫലം ഉദ്ദേശിക്കാതെ കർമ്മം അനുഷ്ഠിക്കണം, ധ്യാനിക്കണം, ശരീരത്തിനെയും ആത്മാവിനെയും കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കണം. അത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു ഭക്തന്റെ സംഘം ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മളിപ്പോ എന്തിലാണുള്ളത്? ഭക്തന്റെ സംഘത്തിലാണ് നമ്മൾ ഇരിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. എന്താ ചെയ്യേണ്ടത്? ഭാഗ്യവശാൽ കൃഷ്ണാബോധം നേടി പവിത്രമായ ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ ആഗ്രഹം ഉദിച്ചാൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഇങ്ങനെ പടിപടിയായി മുന്നേറേണ്ടതില്ല, ഇത്രയൊന്നും കഷ്ടപ്പെടണ്ട എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയുടെ മധ്യത്തിലുള്ള 6 അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്ന ഭക്തിയുത സേവനമാണ് ഇവിടെ അനുയോജ്യമാവുക. നമ്മളിപ്പോ പഠിച്ചത് എന്താണ്? ഭഗവാന് സമർപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുക, ഭഗവാൻ ഒരു പ്രസാദം വെക്കുക, സാത്വികമായിട്ടുള്ള ആഹാരം കഴിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതൊക്കെയാണ്. ഇതൊക്കെ ശ്രമിച്ചാൽ തന്നെ നമുക്ക് എവിടെ എത്താനായിട്ട് സാധിക്കും? ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും, ഭഗവാന്റെ പ്രിയപ്പെട്ടവനായി തീരാനായിട്ട് സാധിക്കും എന്നതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ആൻസർ എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ആധ്യാത്മികവാദികൾ എത്ര തരം, ആരെല്ലാം? എത്ര തരാണ്? 2 തരം. 2 തരം. അവ്യക്തഗതവാദികളും വ്യക്തിഗതവാദികളും.
വ്യക്തിഗതവാദികളും അല്ലെ. ഇനി അതാണ് എന്റെ ഉത്തരം. ഇനി ഏറ്റവും പരിപൂർണതയുള്ളവർ ആരാണെന്നാണ് ഭഗവാൻ പറയുന്നത്? അത് എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എപ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവർ. മതി. എല്ലാവർക്കും അറിയാമോ? ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം വായിച്ചോളൂ. അർച്ചാവിഗ്രഹം എന്താണ്? എന്താണ്? അംഗീകൃതമായ ഒരു പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഇതിനാണ് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ. നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ. ഏതാണ്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിച്ച് ഭഗവാനിൽ വാഴുക. ഇങ്ങനെ ഓർക്കാനും നേരിടാനുമുള്ള ഒരാളുടെ ആഗ്രഹവും കഴിവും തന്റെ കർമ്മഫലം ഭഗവാന് സമർപ്പിക്കുക. ഇത് നോട്ട് ചെയ്യാത്ത ആൾക്കാർ നോട്ട് ചെയ്ത് വെച്ചോളൂട്ടെ. നിങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് പോയിന്റ് ആയിട്ട് എഴുതാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് നിങ്ങളുടെ ഇതിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞതാണ് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാനിൽ വാഴുക ആദ്യത്തെ. രണ്ടാമത്തെ, കൃഷ്ണനെ ഓർക്കാനും നേടാനുമുള്ള ഒരാളുടെ ആഗ്രഹവും കഴിവും വർദ്ധിപ്പിക്കുന്നതിന് ഭക്തിയോഗയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. മൂന്നാമത്തത്, തന്റെ കർമ്മം ഭഗവാന് അർപ്പിക്കുക. നാലാമത്തെ, തന്റെ കർമ്മഫലം ഭഗവാന് സമർപ്പിക്കുക. അഞ്ചാമത്തെ, ജ്ഞാനാർജനവും ധ്യാനവും. അപ്പൊ ആദ്യത്തെ പറയുന്നതാണ് അനന്യഭക്തി. രണ്ടാമത്തെ പറയുന്നതാണ് സാധനാ ഭക്തി. മൂന്നാമത്തെ നിഷ്കാമ കർമ്മ യോഗം. നാലാമത്തെ സകാമ കർമ്മയോഗം. അടുത്തത് ജ്ഞാനാർജനവും ധ്യാനം. ഓക്കെ, ഇതാണ് കേട്ടോ. എല്ലാം നോട്ട് ചെയ്ത് വെച്ചോളൂ. അടുത്തത് എന്താണ്? അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയായിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണ് പറയുന്നത്? അത് ഓരോരോ പോയിന്റ് ആയിട്ട് തന്നെ പറയണം. അങ്ങനെ നമ്മൾക്ക് ഒരുമിച്ചെടുത്ത് അവർ പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ശ്ലോകങ്ങളിലത്തെ ഓരോ ഇതിന് നമ്മൾ എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. എത്രാമത്തെ തൊട്ടാണ്? 13 കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശപ്പെടുവും നിത്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ തന്ത്രത്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. പിന്നെന്താ പറയുന്നത്? ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനായിരിക്കും. പിന്നെ അടുത്തത് എന്താണ്? സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠാഭ്യത എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. പിന്നെന്താണ്? സന്തോഷിക്കുകയോ ദേഷിക്കുകയോ സുഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ബന്ധങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് ആ സത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവനുമായ ഭക്തൻ എനിക്ക് എപ്പോഴും പ്രിയപ്പെട്ടവനായി. അവസാനം എന്താ പറയുന്നത്? നാശരഹിതമായ ഈ ഭക്തിയുടെ സേവനം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി അവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഇതിനെ ഈ 8 ശ്ലോകങ്ങളെ നമ്മൾ പറയാ പ്രിയാഷ്ടകം എന്നാണ് കേട്ടോ പറയാ. അത് ബൈഹാർട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ പ്രിയാഷ്ടകം എന്ന് പറഞ്ഞിട്ട് ആ 8 ശ്ലോകങ്ങൾ ബൈഹാർട്ട് ചെയ്തിട്ട് നമ്മൾ പാടാറുണ്ട്. പ്രിയാഷ്ടകം എന്ന് പറഞ്ഞിട്ട് ചൊല്ലാറുണ്ട്. ചെല്ലാൻ 13ാമത്തെ 20ാമത്തെ വല്ല എന്താണ് പറയണേ? 13ാമത്തെ തൊട്ട് 20ാമത്തെ വരെയുള്ള ഈ ശ്ലോകങ്ങൾ ഉണ്ടല്ലോ, ഈ ശ്ലോകങ്ങളെ നമ്മൾ പറയുന്നത് പ്രിയാഷ്ടകം. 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 അഷ്ടകം എന്ന് പറഞ്ഞ 8 ശ്ലോകങ്ങളിൽ 13, 14, 15, 16, 17, 18, 19, 20 അങ്ങനെ 8 ശ്ലോകങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പൊ ഇതിന് പ്രിയാഷ്ടകം എന്നാണ് പറയാ കേട്ടോ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ ഇത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് നമ്മൾ റെഗുലർ ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഗുണങ്ങള്
ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഇന്ന മാതിരിയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ആ ഗുണങ്ങൾ നമ്മുടെ ഉള്ളിൽ വരും എന്നാണ് പറയണേ. ഹരേ കൃഷ്ണ. ഹരേ നിവാഞ്ച കൽപ്പതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യോ വച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ്, പ്രപാദി കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.